الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد أوصل اللهم ثواب قراءتنا ودعائنا وسائر خيراتنا في هذا المجلس العظيم إلى حضرة حبيبك سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات جميع الصحابة والتابعين وتابع التابعين لهم بإحسان إلى يوم الدين وإلى حضرات الأئمة الأربعة المجتهدين وصحابهم والعلماء العاملين وإلى حضرات الأقطاب الأربعة وإلى حضرات أصولهم وفروعهم وأتباعهم ومريدهم إلى يوم القيامة وإلى حضرات مشايخنا وأساتذتنا أجمعين وإلى حضرات خواص عبادك المدفونين في هذه البلدة وما حواليها وإلى حضرة شيخنا حسين مسليار قدس الله سره العزيز وإلى حضرات جميع أهل الخير والطاعة أجمعين اللهم علم قدرهم ونبر قبورهم وأعل درجاتهم في الجنة اللهم بحقهم وبجاههم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا وكلنا صاحبا في سفرنا وخليفة في أهلنا واطمس على وجوه أعدائنا وامسخهم على مكانتهم فلا يستطيعون المضي ولا المجيء إلينا اللهم بارك لنا في جميع أمورنا في سيما في مجلسنا هذا بركة تامة كما باركت على عبادك الصالحين اللهم لا سهل إلا ما جعلته سهلا وأنت تجعل الحزن إذا شئت سهلا اللهم بارك لنا في رجب وشعبان وبلغنا رمضان اللهم وإلى حضرات أمواتنا وأموات المسلمين عامة وإلى حضرات المدفونين في هذه البلدة من المؤمنين خاصة اللهم آنس وحشتهم وآمن روعتهم ونفس كربتهم ونبر محلتهم وارفع درجتهم وكلنا ولهم وليا وبنا وبهم حفيا ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب آمين برحمتك يا أرحم الراحمين. അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മതപ്രഭാഷണ പരമ്പരയിലെ മൂന്നാമത്തെ ദിവസമായി ഇന്ന് മാതാപിതാക്കളുടെ ബാധ്യതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് മഹ്മൂദി ഉസ്താദ് വിലയിൽ കേരള അവറുകൾ ഇവിടെ നമ്മോട് പ്രൗഢോജ്വലമായ പ്രഭാഷണം നിർവഹിക്കാനിരിക്കുകയാണ്. അതിനാൽ ദൂരെ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളും എത്രയും പെട്ടെന്ന് വളരെ ദൂരത്തിൽ നിന്ന് ഉസ്താദ് അവറുകൾ ഇന്ന് വൈകുന്നേരം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായതുകൊണ്ട് ദൂരെ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളും നമ്മുടെ ഈ സദസ്സിൽ വന്നിരിക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ ഈ വേദിയെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ഹമീദ് കിന്യ അവറുകളെ സാദരം ക്ഷണിക്കുന്നു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഈ കമ്പൗണ്ടാളിലെ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരെല്ലാം വന്നിട്ട് ഇൽമിന്റെ മജ്ലിസിൽ ഞങ്ങ ആ വ്യവസ്ഥ ആക്കിയ ചെയറിലിരുന്നിട്ട് സഹകരിക്കണം കേട്ടോണ്ടുള്ളൂ. ഉസ്താദ് വാല് പറയുന്നു, ആ ഇൽമ പഠിക്കുന്ന വേണമായിട്ട് ആ ദൂരത്തുള്ളവരെല്ലാം വന്നിട്ട് സ്റ്റേജിൽ സദസ്സിൽ സഭാങ്കണത്തിൽ ഇരുന്നെങ്കിൽ ആ സഭയ്ക്കൊരു ഓർമ്മത്തുണ്ടോ, ഉസ്താദിന് വാല് പറയുന്നു, യാറെ ഇൻട്രസ്റ്റ് വരുന്നു കേട്ടോണ്ടുള്ളൂ.
കിന്യ കേന്ദ്ര ജുമാ മസീദി ഇന്റെ അണ്ടറിൽ ഞങ്ങൾ വയല് ആണ്ടിലും ആയിക്കൊണ്ട് വന്നുള്ളതൊക്കെ ഇന്ന് മൂന്നാമത്തെ നാളായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ഈ വയല് പറയുന്ന വന്ന് നമ്മളെ നല്ലവരി ഉസ്താദും കേരള കർണാടകത്തിലെ ഒരു പേര് പോയ നല്ല പ്രാസംഗികം പ്രൊഡജ്ജലമായ പ്രഭാഷണ നല്ല വാക്ക് ചാത്തിരിയിൽ നിന്ന് നല്ല ഇൽമ പഠിക്കുന്ന അയാളെ നമ്മളെല്ലാരെയും മനസ്സിനെ ഒരു അട്രാക്ഷൻ ആക്കുന്നതിനകത്തെ വാള് അയാൾ ചെന്ന് അയാളെ ഉപന്യാസം കേൾക്കാൻ വേണമായിട്ട് നമ്മളെല്ലാം വന്നിനോ. ആ ദൂരത്ത് വന്നിട്ട് നമുക്കിപ്പോ നല്ല വയല് ചെലന് വന്ന് ഉസ്താദ് മൗലാന സിദ്ദീഖ് മഹ്മൂദി വിലയിൽ കേരള പ്രിൻസിപ്പൽ അലിഫ് അക്കാഡമി കണ്ണൂർ ഇയാൾക്ക് ഞാൻ ജമാഅത്ത് പരമായിട്ട് മർഹബ സ്വാഗതം ചൊല്ലിക്കൊണ്ടുള്ള. അതേപോലെ ഞങ്ങളെല്ലാം ഈ 5 നാളത്തെ കാര്യക്രമത്തിന്റെ അധ്യക്ഷ, പിന്നെ ഈ എല്ലാ കാര്യക്രമത്തിന്റെ ഉസ്തുവാരും ഇന്നത്തെ സഭന്റെ അധ്യക്ഷമായിട്ടുള്ള ഈ ജമാഅത്തിന്റെ ക്രിയാശീല അധ്യക്ഷമായ ഹാജി കെ.സി. ഇസ്മായിൽ അയാളെ ഞാൻ സ്വാഗതമാക്കിയിട്ടുള്ള ഇസ്മായിൽ ആചാർ. അതേപോലെ നമ്മളെ ഇന്നത്തെ ഈ കാര്യക്രമത്തിലുള്ള നമ്മളെ നാട്ടിന്റെ ഇമാമും നമുക്കെല്ലാം വേണ്ടിയാണൊക്കെ നസീഹത്ത് ചെഞ്ഞുകൊണ്ടുള്ളൂ. അതേപോലെ ഈ ഹിദായ ദർസിന്റെ മുദരിസുമായ മൗലാന അബ്ദുൽ മജീദ് ദാരമി ഇയാളെ ജമാഅത്ത് പരമായിട്ട് ഞാൻ സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ നമ്മളെല്ലാം പിള്ളേർക്ക് പഠിപ്പിക്കുന്ന ഈ മദ്രസിന്റെ സദർ ഉസ്താദായ ഫാറൂഖ് ദാരമിക്കും ഞാൻ സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ ഈ ജമാഅത്തിന്റെ നല്ല ആക്റ്റീവ് കാര്യദർശിയായ കാവുഞ്ഞാജിക്കും സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ ഞങ്ങളെ ജമാഅത്തിന്റെ ഉപാധ്യക്ഷമായ ഇബ്രാഹിം കുഞ്ഞാജി, അസ്രഫു, ജോയിന്റ് സെക്രട്ടറി ഇസ്മായിൽ, എല്ലാ ഞങ്ങളെ കമ്മിറ്റിന്റെ 60 മെമ്പർമാർക്കും ഞാൻ സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ ഈ ജമാഅത്തിൽ മുന്നേ നല്ല ഒരു ആഡളിതാക്കിയ ഒരു കമ്മിറ്റി ഉണ്ടായി. അവർ അധികാരം ഇരിക്കട്ട് ഇല്ലാതിരിക്കട്ട് എല്ലാ കാര്യക്രമത്തിൽ വന്നിട്ട് നമ്മളൊട്ടിಗೆ സഹകാരാക്കിക്കൊണ്ടുള്ള ഈ കാര്യക്രമത്തിൽ വന്നുകൊണ്ടുള്ള മുന്നത്തെ എല്ലാ ഈ ജമാഅത്ത് കമ്മിറ്റിന്റെ ഓഫീസ് ബേറേഴ്സ്മാർക്ക് ഞാൻ സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ നമ്മൾ ഇന്ന് എപ്പോ നോക്കിയും വന്നിട്ട് ഇരിക്കുന്നു. ഈ ഒരു കാര്യക്രമ നമുക്ക് കാണുമ്പോ ചന്തായിട്ടുണ്ട്. ഇതിന്റെ ബദ്യന്ന് കുറെ നാളിന് പിന്നെ ജാവുമ്പോൾ പണിയാക്കിക്കൊണ്ടു നമുക്ക് ഈ ജമാഅത്ത് കമ്മിറ്റിക്ക് നല്ല സാത്ത് തന്നുകൊണ്ടുള്ളൂ. അള്ള വിദ്യാർത്ഥി ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷൻ ഞാൻ അവർ എത്ര താരിപ്പാക്കി മതിയാവല, താരിപ്പാക്കുന്ന വേർഡ്സ് ഇല്ല എന്ന് വെച്ചാൽ അവരത് ഒരു എഡിറ്റ് ആയിന് മൈൻഡിൽ നമ്മളെ ജമാഅത്ത്, നമ്മളെ പള്ളി, നമ്മളെ മദ്രസ് ആ ഒരു ഏകാഗ്രത നിഷ്ഠയിന്ന എപ്പോഴും ഈ ഒരു കാര്യക്രമത്തേക്ക് ഫുള്ള് സഹകാരാക്കിക്കൊണ്ടുള്ളൂ. ആ ടീമിനെ ഞാൻ ജമാഅത്ത് പരമായിട്ട് കൽബ് എന്ന് പറഞ്ഞ് സ്വാഗതമാക്കിക്കൊണ്ടുള്ള. അതേപോലെ അതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവർക്കും ഈ നമ്മളെ ജമാഅത്തിൽ പെട്ട് എല്ലാ നമ്മളെ കരിയ മദ്രസ പള്ളി കമ്മിറ്റിന്റെ എല്ലാ ഓഫീസ് ബേറേഴ്സ്മാർക്കും സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ നമുക്ക് എപ്പോഴും ബൈത്ത് ചൊല്ലിട്ട് സഹകാരാക്കിക്കൊണ്ടുള്ളൂ നമ്മളെ കുത്തുബിയ മദ്രസിന്റെ എല്ലാ മുഹല്ലിമിങ്ങൾക്കും സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ നമ്മളെ കൂടെ കൂട്ടുസിയാറത്താമ്പക്ക് എപ്പോഴും നമ്മൾക്ക് ഫുള്ള് സഹകാരാക്കിക്കൊണ്ടുള്ളൂ ഞങ്ങളെ ഈ പള്ളിന്റെ മുഹസിന്മാർ, ഭാരി നല്ല മുഹസിന്മാർ ഇക്ബാല് മൊയ്തു മുക്കർഖാന്റെ ഖാൻദാൻ ചെല്ലങ് അത് പള്ളിയിൽ ഭാരി നിക്കട്ട സമ്പർക്കുണ്ട്. മൊയ്തു മുക്കർഖ അല്ലേ പുള്ളി ഇക്ബാല്, അതേപോലെ നമ്മളെ അനീഫ് ദാരമി മുഹസിൻവരെയും ഞാൻ സ്വാഗതമാക്കിയിട്ടുള്ള. എല്ലാത്തിനായിട്ട് യാരാ ഞങ്ങൾ ഈ കാര്യക്രമ ഇന്നത്തെ ഈ കാര്യക്രമം ഇങ്ങനെ ചന്താവുമ്പോഴായിട്ട് ഈ ചളിയിലും നിങ്ങളെല്ലാരും നിങ്ങളെ പണിനളക്കിയിട്ട് എന്തെങ്കിലും ഇൽമ പഠിക്കണു, അള്ളാന്റെ വജീന് വേണായിട്ട് എന്തെങ്കിലും ഇൽമ പഠിക്കാം. ഈ ടൈമില് ഇൽമിന് ബയസില്ല, നമ്മളെ ഇന്നല്ല നാളെ അജ്ജാന്നോ ആയ സർവജ്ഞാന്നില്ല. ഇൽമ പഠിക്കേണ്ടത് നമ്മളെ കർത്തവ്യം ചൊല്ലിട്ട് ഈ ചളിനു ഞങ്ങ കണക്കിലെടുക്കാതെ ബന്നിനാര എല്ലാവർക്കും ഞങ്ങ ജമാഅത്ത് പരമായിട്ട് സ്വാഗതമാക്കിയിട്ടുള്ള. അതേപോലെ സഹോദര സഹോദരിമാർ പെണ്ണിങ്ങും വരുന്നവരെ അവരെല്ലാവർക്കും ഞാൻ ഒരേ വാക്യത്തിൽ സ്വാഗതമാക്കിയിട്ട് ഈ സ്വാഗത പാക്കത്തിന് വിഷയത്തിനെ നിപ്പിക്കുന്ന വാഹിർ ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസ്താദ് നമുക്ക് ഇന്ന് എപ്പോൾ വേണ്ടിയ ഉമ്മ ബാപ്പ ഈ വിഷയത്തിൽ നല്ല വിഷയം പറയുന്നു. അതിനെല്ലാം നമുക്ക് കേൾക്കുന്ന അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. മാതാപിതാക്കളുടെ മഹത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട നസീഹത്തുകൾ പറഞ്ഞു തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട സിദ്ദീഖ് മഹ്മൂദി ഉസ്താദ് അവർകളെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين
الصلاة والسلام عليك يا رسول رب العالمين. الصلاة والسلام عليك يا رحمة للعالمين. الصلاة والسلام عليك يا رحمة للعالمين. الصلاة والسلام عليك يا شفيع المذنبين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. സമാദരണീയരായ പണ്ഡിത മഹത്തുക്കളെ, ഈ നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങൾക്ക് മുഴുവനും നേതൃത്വം നൽകുന്ന ഈ മഹല്ലിലെ നേതാക്കൾ, കാരണവന്മാർ, സുന്നത്തു ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ, കരളിന്റെ കഷണങ്ങളായ ഭാവിയുടെ പ്രതീക്ഷകളായ പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കൾ, മറ്റു വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഏതു ആത്മീയ സംഗമങ്ങളെയും സാന്നിധ്യം കൊണ്ടുമല്ലാതെയും സഹായിക്കുകയും സഹകരിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവനേറെ ബഹുമാനിച്ച റജബ് മാസത്തിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇൽമ് ചർച്ച ചെയ്യുന്ന ഒരു മജ്ലിസിൽ, അതും ഈ നാട്ടുകാരും പരിസര പ്രദേശങ്ങളിലുള്ള വിശ്വാസികളും അല്ലാത്തവരുമൊക്കെ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മഹാമനീഷിയുടെ കൂട്ട സിയാറത്തുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു മഹത്തായ വേദിയിൽ ഒരുമിച്ചുകൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകിയിരിക്കുകയാണ്. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അതിലെല്ലാം ഉപരിയായി അത് ജീവിതത്തിൽ പകർത്താനും അവസാനം നല്ലവർ മാത്രം ഒരുമിച്ചുകൂടുന്ന സുഖലോക സ്വർഗത്തിൽ മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, വേണ്ടപ്പെട്ടവർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം തന്നവർ, വസ്ത്രം തന്നവർ, സ്ഥാപനങ്ങളെ സഹായിച്ചവർ, എല്ലാവരുടെയും കൂടെ നരകം തൊടാതെ സ്വർഗത്തിൽ ഒരുമിച്ചുകൂടാൻ യജമാനനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുക. വളരെ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ മണിക്കൂറുകളോളം പറഞ്ഞാലും അവസാനിക്കാത്തൊരു വിഷയമാണ് നിങ്ങൾക്ക് മുമ്പിൽ സംവദിക്കാനുള്ളത്. അത് ഈ വിനീതന്റെ അറിവിന്റെ ബാഹുല്യമല്ല, മറിച്ച് വിഷയത്തിന്റെ വ്യാപ്തിയാണ്.
നാം ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീണത് മുതൽ നമുക്ക് ഏറ്റവും കടമപ്പെട്ട കടപ്പാടുള്ള ഒരു വിഭാഗമാണ് മാതാപിതാക്കൾ എന്ന് പറയുന്നത്. ആ മാതാപിതാക്കളോടുള്ള കടമ പൂർത്തീകരിക്കാതെ, മാതാപിതാക്കളോടുള്ള അദബ് പൂർത്തിയാവാതെ, അവരെ അനുസരിക്കുകയും അവരെ പൊരുത്തവും സമ്പാദിക്കാതെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനും ഇസ്ലാമും പൂർത്തിയാവുകയില്ല. കാരണം യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയം, അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ മഹത്വമുള്ള മറ്റൊന്നും ഇല്ല. അതേതാണ് യജമാനനായ അല്ലാഹുവിനെ വിശ്വസിക്കുക എന്നതാണ്. ആ അല്ലാഹുവിനെ അനുസരിക്കുക എന്നതാണ്. അല്ലാഹുവിനെ ഇബാദത്തുകൾ നിർവഹിക്കുക എന്നതാണ്. ഒരു മനുഷ്യനൊരു ഈമാനുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്, അല്ലാഹു തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമ്മിലേക്ക് അവതീർണമായ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു അല്ലാഹു തആല വിധിച്ച പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനമായി ഒന്ന് പറയുന്നു, വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ. അല്ലാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ആരാധിക്കാൻ പാടില്ല. യജമാനനായ റബ്ബിനെ അല്ലാതെ ലോകത്ത് ഒരാളെയും ആരാധിക്കാൻ പാടില്ല. ആദരിക്കാം, പക്ഷേ ആരാധിക്കാൻ പാടില്ല. ഞാൻ ഈ വേദിയിലേക്ക് വരുമ്പോൾ ഒരു മുതഅല്ലിമാണെന്ന് നിങ്ങൾക്കും അറിയാം. എന്നിട്ടും നിങ്ങൾ എഴുന്നേറ്റ് നിന്നു. അതൊരു മുതഅല്ലിമിനോടുള്ള ആദരവാണ്, ആരാധനയല്ല. ഈ നാട്ടിലെ മഹല്ല് നേതൃത്വത്തോട് നമുക്ക് ബഹുമാനമുണ്ടത് ആരാധനയല്ല, ആദരവാണ്. ഈ പള്ളിയുടെ മുൻവശത്ത് മറവട്ട് കിടക്കുന്ന മഹാനവറുകൾ, അവിടത്തോട് നമുക്ക് ആദരവാണ്, ആരാധനയല്ല. അതാണ് വിശുദ്ധ ഖുർആനും ഓർമ്മപ്പെടുത്തുന്നത്. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ. അല്ലാതെ മറ്റൊരു വസ്തുവിനെയും ആരാധിക്കാൻ പാടില്ലെന്നാണ് ഒന്നാമത്തെ ഉടമ്പടി, ഒന്നാമത്തെ വിധിയതാണ്. പിന്നെ രണ്ടാമതായി അല്ലാഹു തആല പറയുന്നു, പിന്നെ എന്റെ അടിമകളോടുള്ള പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ മാതാപിതാക്കളോട് നീ ഗുണം ചെയ്യണം. നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്തോളണം. നിന്റെ മാതാപിതാക്കളോട് നീ നന്മ പ്രവർത്തിച്ചോളണം. ഇതാണ് അല്ലാഹു തആല രണ്ടാമതായി നമ്മിൽ നിന്ന് വാങ്ങുന്ന വിധി. അതാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നോക്കൂ നിങ്ങൾ, അല്ലാഹ് പറയാണ് എന്നെയല്ലാതെ ആരെയും നിങ്ങൾ ആരാധിക്കരുത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിനോട് ചേർത്ത് പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനാ. നിങ്ങളെ മാതാപിതാക്കൾക്ക് ഉപ്പാകും ഉമ്മാകും നിങ്ങൾ നന്മ ചെയ്യണം കേട്ടോ. മറ്റൊരായത്തിൽ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. നിങ്ങളെ മാതാപിതാക്കളിൽ നിന്ന് ഒരാൾക്ക്, അഥവാ വാപ്പക്കോ അല്ലെങ്കിൽ ഉമ്മക്കോ ഏതെങ്കിലും ഒരാൾക്ക്, അല്ലെങ്കിൽ രണ്ടുപേർക്കും നിങ്ങളടുക്കലിൽ നിന്ന് വാർദ്ധക്യം ചെന്നാൽ, നിങ്ങളെ ഉപ്പാക്ക് വാർദ്ധക്യം ചെന്ന് പ്രായം ചെന്ന് നിങ്ങൾക്ക് അവരെ നോക്കാൻ അവസരം കിട്ടിയാൽ, നിങ്ങളെ ഉമ്മാക്ക് വാർദ്ധക്യം ചെന്നതിന് ശേഷം ചിലപ്പോൾ നിങ്ങൾ പറയുന്നതൊന്നുമല്ല അവർ കേൾക്കുന്നത്, നിങ്ങൾ പറയുന്നത് അവരനുസരിക്കുന്നില്ല, അവർക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം തന്നെ 10 തവണ പറഞ്ഞാലേ അവർക്ക് കേൾക്കുന്നുള്ളൂ. അങ്ങനെ വാർദ്ധക്യം ഉപ്പാക്കും ഉമ്മാക്കും വന്നാൽ
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് വാർദ്ധക്യം ചെന്ന് ഒരാൾ മരിച്ചുപോയി, അങ്ങനെ ഒരാൾക്ക് വാർദ്ധക്യം വന്നു കഴിഞ്ഞാൽ വലാ തഖുൽ ലഹുമാ, നിങ്ങൾ അവരോട് സംസാരിക്കാൻ പാടില്ല. എന്തു പറയരുത്? ഉഫിൽ, ഛേ എന്ന വാക്കുപോലും പറയാൻ പാടില്ല. അഥവാ നിങ്ങൾക്ക് പിന്നെ വേറെ എന്തും പറയാമെന്നല്ല അതിന്റെ അർത്ഥം. ഒരാൾ ചീത്ത പറയുന്നതിന്റെ ഏറ്റവും ചെറിയ വാക്കാണ് ഛേ എന്ന വാക്ക്. ആ വാക്കുപോലും നിന്റെ വാപ്പയുടെ മുഖത്ത് നോക്കിയിട്ട്, നിന്റെ ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ട്, നിന്റെ വല്ലുപ്പയുടെ മുഖത്ത് നോക്കിയിട്ട്, നിന്റെ വലിയുമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് മുഅ്മിനേ നിനക്ക് പറഞ്ഞുകൂടാ. എത്ര സുന്ദരമായ അവതരമാണ് ഖുർആൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. വലാ തഖുൽ ലഹുമാ, അതെ, പ്രായം ചെല്ലുന്നതിന് മുൻപ് ചിലപ്പോൾ നമുക്ക് ഉമ്മ നമ്മളെ ഇങ്ങോട്ട് സഹായിക്കും, അല്ലെങ്കിൽ വാപ്പ നമ്മളെ ഇങ്ങോട്ട് സഹായിക്കും, അല്ലെങ്കിൽ വാപ്പയോട് ചീത്ത പറഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചിങ്ങോട്ട് അടി കിട്ടും, അല്ലെങ്കിൽ വാപ്പ തിരിച്ചിങ്ങോട്ടും ചീത്ത പറയും. ആ സമയത്ത് നീ ഒന്നും പറയരുതെന്നല്ല പറയുന്നത്, അപ്പോഴും പറയാൻ പാടില്ല. പിന്നെ എപ്പ പറയരുതെന്നാണ് പ്രത്യേകിച്ച് ഖുർആൻ പറയുന്നത്. അവർക്ക് വാർദ്ധക്യം ചെന്നാൽ ചിലപ്പോൾ നീ പറയുന്നത് 10 വട്ടം പറഞ്ഞാലേ അവർക്ക് മനസ്സിലാകൂ. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ നിന്റെ വീടും പരിസരങ്ങളൊക്കെ നല്ല മാർബിൾ വധിച്ചു, ഇന്റർലോക്ക് ചെയ്ത മുറ്റമാണ്, നന്നായി വൃത്തിയാക്കിയ വീടും പരിസരവുമാണ്. അവിടെ നിന്റെ ഉപ്പയോ നിന്റെ ഉമ്മയോ അതാ തുപ്പിക്കളയുന്നു. അവരതാ വീടിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ നിനക്കൊരു മോശമായി തോന്നുന്നു. അങ്ങനത്തെ സാഹചര്യം വന്നാൽ വലാ തഖുൽ ലഹുമാ, അവരോട് നീ പറയരുത് കേട്ടോ. ഉഫിൻ, ഛേ എന്ന വാക്കുപോലും പറയാൻ പാടില്ല. എന്നാ പിന്നെ ഉമ്മാനോട് ഉപ്പാനോട് ഒന്നും മിണ്ടണ്ട. ഞാൻ അന്ന് സംസാരിച്ചു പോയാ ചിലപ്പോ ചീത്ത പറഞ്ഞു പോകും. അങ്ങനെ ആ ചില ആളുകൾ പറയാറുള്ളത്. ഞാൻ പിന്നെ വാപ്പാനോട് ഉമ്മാനോടൊന്നും മിണ്ടാറില്ല, കാരണം മിണ്ടിയാൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ ഉപ്പാനോട് ദേഷ്യം പിടിച്ചു പോകും, ഞാൻ ഉമ്മാനോട് എന്തെങ്കിലും ഗൗരവത്തിൽ പറഞ്ഞു പോകും. അത്തരം സംസാരമൊന്നും നീ പറയണ്ട. ഖുർആൻ വ്യക്തമായി തന്നെ പറയാണ്, വലാ തൻഹറുമാ, നീ അവരോട് ചീത്ത പറയരുതെന്നു മാത്രമല്ല, നീ അവരോട് കയർത്തു സംസാരിക്കാനും പാടില്ല. അവരോട് നീ ഛേ എന്ന വാക്കു പറയരുതെന്നു മാത്രമല്ല, അവരോട് ദേഷ്യം പിടിച്ചുകൊണ്ട് സംസാരിക്കരുതേ മോനെ, അവരോട് ദേഷ്യം പിടിച്ച് സംസാരിക്കരുതേ മോളെ. എന്നാൽ മിണ്ടാതിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. എത്ര വ്യക്തമായ അവതരണമാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്. നീ ഉമ്മാനോട് ഛേ എന്ന് പറയരുത്, ആ ഉമ്മയോട് നീ ചീത്ത പറയരുത്, ആ വാപ്പയോട് നീ ദേഷ്യം പിടിക്കരുത്. എന്നാ പിന്നെ ഉമ്മാനോട് ഉപ്പാനോടും മിണ്ടാതിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല, നീ മിണ്ടിയേ പറ്റൂ. വഖുൽ, നീ അവരോട് പറയണം. വഖുൽ ലഹുമാ, നീ അവരോട് രണ്ടുപേരോടും പറയണം. ഖൗലൻ കരീമാ, വളരെ മാന്യമായി സ്നേഹത്തോടെ സന്തോഷത്തോടെ നിന്റെ ഉപ്പയോടും നിന്റെ ഉമ്മയോടും നീ സംസാരിച്ചേ പറ്റൂ. സുബ്ഹാനല്ലാഹ്, എന്തു മാന്യമായ അവതരണമാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്. എന്നിട്ട് ഖുർആൻ പറയാണ്, വഹ്ഫിദ് ലഹുമാ, നീ അവർക്ക് രണ്ടുപേർക്കും നീ താഴ്ത്തി കൊടുക്കണം. വഹ്ഫിദ് ലഹുമാ, നീ അവർക്ക് രണ്ടുപേർക്കും താഴ്ത്തി കൊടുക്കണം. ജനാഹദ്ദുല്ലി മിനർ റഹ്മാ, നിന്റെ എളിമയുടെ ചിറകുകൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കണേ മോനെ, നിനക്ക് അവർക്ക് താഴ്ത്തി കൊടുക്കണേ മോളെ. എന്നിട്ട്
കൂടെ അള്ളാഹു ചേർത്ത് കൊടുക്കുകയാണ്. മിനർ റഹിം, എന്തിനു വേണ്ടിയാണ്? മിനർ റഹ്മത്തി, നിന്റെ കാരുണ്യത്തിൽ നിന്നുള്ള കവനിന്റെ ചിറകുകളാ നീ താഴ്ത്തി കൊടുക്കേണ്ടത്. അഥവാ വാപ്പാക്ക് കുറെ സ്വത്തുണ്ട്, ആ വാപ്പക്ക് ഒരുപാട് സ്വത്തുണ്ട്, ഭൂമിയുണ്ട്, വാപ്പക്ക് ഒരുപാട് സമ്പത്ത് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഉമ്മാക്ക് ഒരുപാട് സമ്പത്ത് ബാക്കിയുണ്ട്. അതുകൊണ്ട് നീ വാപ്പയോടും ഉമ്മയോടും സ്നേഹം കാണിക്കണമെന്നല്ല, അവരോട് നീ കാരുണ്യം കാണിക്കണമെന്നല്ല, അവരോട് നീ സന്തോഷം കാണിക്കണമെന്നല്ല, മറിച്ചോ മിനർ റഹ്മതി, നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നിർഗളിക്കുന്ന സ്നേഹമില്ലേ, എന്റെ വാപ്പയാണല്ലോ അല്ലാഹ്, എന്റെ ഉമ്മയാണല്ലോ അല്ലാഹ്, അവരെ ഞാൻ പരിഗണിച്ചില്ലെങ്കിൽ എനിക്ക് അല്ലാഹുവിന്റെ ശാപം കിട്ടുമല്ലോ. ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട റഹ്മത്തിന്റെ തിരുനോട്ടമില്ലേ, അങ്ങനെ നീ നിന്റെ ഉപ്പയെയും നിന്റെ ഉമ്മയെയും പരിഗണിച്ചേ പറ്റൂ. വാപ്പയെ നോക്കിയില്ലെങ്കിൽ നാട്ടുകാരെന്തു പറയും? ഉമ്മയെ പരിഗണിച്ചില്ലെങ്കിൽ നാട്ടുകാരെന്നെ കുറിച്ച് എന്തു പറയും? നാട്ടുകാരെന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് നീ ഉപ്പാനെയും ഉമ്മനെയും നോക്കണ്ട, മറിച്ച് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നിർഗളിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹം, ആത്മാർത്ഥമായ ഇഷ്ടം, അങ്ങനെ നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അവരോട് എളിമയുടെ ചിറക് നീ താഴ്ത്തി കൊടുത്തോ. മാത്രം പോരാ, ഇതൊക്കെ എപ്പോഴേ നിനക്ക് ചെയ്യാൻ കഴിയൂ. വാപ്പയോട് ചീത്ത പറയാതിരിക്കൽ എപ്പോഴാണ്? ഉമ്മയോട് ചീത്ത പറയാതിരിക്കൽ എപ്പോഴാണ്? അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കൽ എപ്പോഴാണ്? അവര് ജീവിച്ചിരിപ്പുള്ളപ്പോഴല്ലേ നടക്കൂ. അവര് മരിച്ചാൽ പിന്നെ അവർക്ക് കാരുണ്യം ചെയ്യാൻ കഴിയില്ലല്ലോ, അവരെ പരിഹരിക്കാൻ കഴിയില്ലല്ലോ, അവരെ പരിചരിക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ മരിച്ചാലും അവരെ നീ വിട്ടുകളയാൻ പാടില്ല. വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നിന്റെ എല്ലാ പ്രാർത്ഥനകളിലും നിന്റെ എല്ലാ സമയങ്ങളിലും നിസ്കാരം കഴിഞ്ഞാൽ, ഒരു മജ്‌ലിസിൽ പങ്കെടുത്താൽ, ഒരു സംഭാവന ചെയ്താൽ, വീട്ടിലൊരു ഫാത്തിഹ ഓതിയാൽ, ഏതു സമയം വന്നാലും അതേ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ യജമാനനായ അല്ലാഹുവിനോട് ദുആ ചെയ്യണം കേട്ടോ. വിശുദ്ധ ഖുർആനിന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനമാണ്. എത്ര മാന്യമായൊരു കൽപ്പനയാണ് ഖുർആൻ ഇവിടെ നിർവഹിക്കുന്നത്. ഒരു സമുദായത്തിന്റെ, ഒരു സമൂഹത്തിന്റെ, ഒരു സൊസൈറ്റിയുടെ എത്രമാത്രം സുരക്ഷിതമായൊരു സന്ദേശമാണ് ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീന മുനവ്വറയിലെ മസ്ജിദുൻ നബവിയിൽ അവിടെ നദാ മിമ്പറിൽ കയറി ഖുതുബ നിർവഹിക്കാൻ വേണ്ടി മിമ്പറിൽ കയറുകയാണ്. മിമ്പറിലേക്ക് ഇങ്ങനെ കയറിയപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കാലെടുത്തു വെച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു ആമീൻ. രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ അപ്പോഴും പറയുന്നു ആമീൻ. മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് വെച്ചപ്പോഴും പറയുന്നു ആമീൻ. ഇത് ഖുതുബ നിർവഹിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നു, അല്ലയോ ഹബീബേ, എന്തേ ഇതുവരെ കേൾക്കാത്തൊരാമീൻ കേട്ടല്ലോ, എന്തേ ഇതുവരെ നമ്മൾ അറിയാത്തൊരാമീനാണല്ലോ പുതുതായി വന്നത്. അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ പ്രിയപ്പെട്ട സ്വഹാബ, ഞാൻ മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാഖു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നിട്ട് ദുആ ചെയ്യുന്നു, അല്ലയോ നബിയേ, ആർക്കെങ്കിലും മാതാപിതാക്കളെ വാർദ്ധക്യ സമയത്ത് നോക്കാൻ അവസരം കിട്ടിയിട്ട്, ഉപ്പാനെയും ഉമ്മാനെയും പരിചരിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയിട്ട്, ആ മാതാപിതാക്കളെ നോക്കിയിട്ട് ആർക്കെങ്കിലും സ്വർഗം കിട്ടിയില്ല എങ്കിൽ, മാതാപിതാക്കൾ
മാതാപിതാക്കളെ പരിചരിച്ചുകൊണ്ട് സ്വർഗം വാങ്ങാൻ ഒരാൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവന് അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ സമീപത്തിൽ വന്ന് സവിധത്തിൽ വന്നുകൊണ്ട് എന്നോട് ദുആ ചെയ്തു സ്വഹാബാ. അപ്പൊ ഞാൻ ആമീൻ പറഞ്ഞതാ. ആരാ ദ്വാരക്കുന്നത്? മുഴുവൻ അമ്പിയാക്കന്മാർക്കും വിവരമെത്തിച്ചു കൊടുത്ത, എല്ലാ അമ്പിയാക്കന്മാർക്കും വഹി അറിയിച്ചു കൊടുത്ത ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ആമീൻ പറയുന്നതോ ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വജൂദ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രാർത്ഥന സ്വീകരിക്കൂലേ? ഒരു തർക്കവുമില്ല, സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം മലക്കുകളുടെ നേതാവ് ദുആ ചെയ്യുന്നു, ലോകത്തിന്റെ നേതാവ് ആമീൻ പറയുന്നു. ഇനി നമ്മൾ ആ പ്രാർത്ഥനയിൽ പെട്ടുപോകരുത്, മാതാപിതാക്കളെ പരിചരിക്കാത്തവരായി പോകരുത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആ പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വഹാബത്ത് ശ്രദ്ധിച്ചു കേട്ടപ്പോൾ അവിടുന്ന് പറയുന്നു, അതേ മൂക്ക് നിലത്തു തട്ടിപ്പോകട്ടെ, അഥവാ നശിച്ചു പോകട്ടെ, എല്ലാം നശിച്ചു നാരായണ കല്ലെടുക്കട്ടെ എന്ന് നമ്മളെ ഭാഷയിൽ പറയും. അങ്ങനെ നശിച്ചു പോകട്ടെ. സ്വഹാബത്ത് ചോദിച്ചു, അല്ലയോ നബിയേ, മൻ യാ റസൂലല്ലാഹ്, അങ്ങ് ആരെക്കുറിച്ചും ശപിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ നബിയേ, അങ്ങ് ആരെക്കുറിച്ചും മോശമായി സംസാരിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ നബിയേ, അങ്ങ് ആർക്കെതിരെയും ശപിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ നബിയേ, പിന്നെ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ആർക്കെതിരെയാ ദുആ ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അദ്റക അബവൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലൈഹിമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഒരുത്തനെതിരെയാ ഞാൻ ദുആ ചെയ്യുന്നത്. ആരാണ് അവൻ? അദ്റക അബവൈഹി ഇൻദൽ കിബരി ഔ അഹദിഹിമാ ഔ കിലൈഹിമാ. രണ്ടാൽ ഒരാൾ അവന്റെ അടുക്കൽ വാർദ്ധക്യം ചെന്നുപോയി, വാപ്പാക്ക് കുറെ പ്രായമായി നോക്കിയിട്ട് അവന് അവസരം കിട്ടിപ്പോയി, അല്ലെങ്കിൽ ഉമ്മാക്ക് കുറെ പ്രായം ചെന്നതിന് ശേഷം ഉമ്മയെ നോക്കാൻ അവസരം കിട്ടിപ്പോയി. എന്റെ ഉപ്പ എന്റെ ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടതാണ്. ഈ റജബ് 29 അവിടുത്തെ ആണ്ടാണ്. അല്ലാഹു ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവരെ പരിചരിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ എന്റെ ഉമ്മ അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആർക്കെങ്കിലും ഉമ്മയെ നോക്കാൻ അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ വാപ്പയെ നോക്കാൻ അവസരം കിട്ടി, അല്ലെങ്കിൽ രണ്ടുപേരെയും പരിചരിക്കാനുള്ള അവസരം കിട്ടി, പക്ഷേ വലം യദ്ഖുലിൽ ജന്ന, എന്നിട്ടും ഈ ചങ്ങാതി സ്വർഗത്തിൽ പ്രവേശിച്ചില്ല, എന്നിട്ടും ഇവന് സ്വർഗത്തിലേക്ക് കയറാൻ കഴിഞ്ഞില്ല, അവനെ അല്ലാഹ് നശിപ്പിക്കട്ടെ, അവനാണ് സർവനാശവുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഒരാൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള ഏറ്റവും നല്ല വഴി ഉപ്പാനെയും ഉമ്മാനെയും പരിചരിക്കലാണ്. അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് പോലും സ്വർഗത്തിൽ കയറാൻ പറ്റാത്ത ഹതഭാഗ്യനുണ്ടോ? അങ്ങനത്തെ ഹതഭാഗ്യനുണ്ടെങ്കിൽ അവന് അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉപ്പാനെയും ഉമ്മാനെയും പരിചരിക്കേണ്ടത് എപ്പോഴാണ്? അവർ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് എപ്പോഴൊക്കെയാണ്? ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു റബീഅത്തു സാഇദി റളിയല്ലാഹു അൻഹു മാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം.
ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സബിതത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബനൂ സലമ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, അല്ലയോ നബിയേ, എന്റെ മാതാപിതാക്കളുടെ മരണശേഷം ഞാൻ അവർക്ക് വല്ല ഗുണവും ചെയ്യേണ്ടതുണ്ടോ? ബഹുമാനപ്പെട്ട മാലിക് ബിൻ റബീഅത്തു സാഇദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കലിരിക്കുമ്പോൾ ഞങ്ങൾ അടുക്കലതാ ബനൂ സലമ ഗോത്രത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ മുത്തുനബിയോട് വന്ന് ചോദിക്കുന്നു, അല്ലയോ നബിയേ, ഇതാ ഇന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി വല്ലതും ചെയ്യണോ നബിയേ? തൗഹീദ് പഠിപ്പിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തേ പറഞ്ഞത്? മരിച്ചില്ലേ, ഇനി ഒന്നും ചെയ്തു കൊടുക്കേണ്ടതില്ലെന്നല്ല, ഇനി അവരത്തെ കാര്യം നിങ്ങൾ നോക്കേണ്ടതില്ലെന്നല്ല, അവർക്ക് വേണ്ടതൊന്നും നിങ്ങൾ നിർവഹിക്കേണ്ടതില്ലെന്നല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആദ്യം അവർക്ക് വേണ്ടി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അസ്വലാത്തു അലൈഹിമാ, അവർക്ക് വേണ്ടി നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നീ അവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കലാണ് കേട്ടോ. അവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കലാണ് നീ ചെയ്യേണ്ട ആദ്യ കടമ. അപ്പൊ ആരാണ് മയ്യിത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത്? അതേ, ഉപ്പാക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കേണ്ടത് മകനാണ്, ഉമ്മാക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കേണ്ടത് മകനാണ്. ആ വിഷയത്തിൽ തർക്കമില്ല, ഞാൻ അടിവരയിട്ടുകൊണ്ട് തന്നെ പറയുന്നു. പക്ഷേ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മക്കളെ, നമ്മളൊരു കാര്യം ആലോചിക്കണം. എനിക്ക് തെറ്റുകൂടാതെ ഫാത്തിഹ ഓതാൻ അറിയുമോ? എനിക്ക് അല്ലാഹ് എന്ന് വ്യക്തമായി പറയാൻ കഴിയുമോ? ഞാനൊരു മഹല്ലിൽ സേവനം ചെയ്ത ആളെന്ന നിലയിലാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. വാപ്പ മരിച്ചു കിടക്കുമ്പോൾ റൂമിലെ കോടി വന്നിട്ട് ചോദിച്ച മക്കളെ എനിക്ക് ഓർമ്മയുണ്ട്, ഉസ്താദേ എങ്ങനെയാ മയ്യിത്ത് നിസ്കരിക്കേണ്ടത്? വാപ്പാക്ക് വേണ്ടി ഞാനല്ലേ മയ്യിത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത്, എങ്ങനെയാണ് മയ്യിത്ത് നിസ്കരിക്കേണ്ടതെന്ന് ഇവന് പഠിക്കാൻ സമയം കിട്ടിയത് വാപ്പാന്റെ മയ്യിത്ത് മുമ്പിൽ വെച്ചിട്ടാണ്. സുബ്ഹാനല്ലാഹ്, ഇവന്റെ മയ്യിത്ത് നിസ്കാരമെങ്ങാനും കുളമായി പോയാൽ, അതെങ്ങാനും തെറ്റിപ്പോയാൽ, ബാത്തിലായി പോയാൽ, പിറകിൽ നിൽക്കുന്ന എല്ലാവരുടെയും മയ്യിത്ത് നിസ്കാരം ബാത്തിലാകുമല്ലോ. ഇവനെ 10 മാസം ഗർഭം ചുമന്നതിന്, ഇവനെ പാലൂട്ടി വളർത്തിയതിന്, ഇവനെ അതാ പോറ്റി വളർത്തിയതിന്, ഇവന് വേണ്ടി രാവും പകലുമില്ലാതെ ക്ഷീണം അനുഭവിച്ച് പോറ്റി വളർത്തിയതിന് ഈ മകൻ അല്ലാഹ് ഉമ്മാക്ക് വേണ്ടി കൊടുക്കുന്ന സമ്മാനം എന്താണ്? ആ ഉമ്മാക്ക് കിട്ടേണ്ട മയ്യിത്ത് നിസ്കാരം ഇവൻ കൊളമാക്കുന്നു. മുഴുവൻ മുഅ്മിനീങ്ങളെ മയ്യിത്ത് നിസ്കാരവും ഇവൻ ബാത്തിലാക്കി കളയുന്നു. അപ്പോൾ മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, നമ്മളാണ് മയ്യിത്ത് നിസ്കരിക്കാൻ ഏറ്റവും യോഗ്യൻ, തർക്കമില്ല. പക്ഷേ നമ്മളവസ്ഥ നമുക്കറിയില്ലേ? എനിക്ക് തെറ്റുകൂടാതെ ഫാത്തിഹ ഓതാൻ അറിയില്ലെന്നുറപ്പുണ്ടെങ്കിൽ, എനിക്ക് നല്ല നിലയിൽ നിസ്കരിക്കാൻ അറിയില്ലെന്നുറപ്പുണ്ടെങ്കിൽ, നമ്മളെ പിറകിലുള്ള ഉസ്താദുമാരില്ലേ, നല്ല ആലിമീങ്ങളില്ലേ, ഖതീബുമാരില്ലേ, ഖാദിമാരില്ലേ, സയ്യിദന്മാരില്ലേ, അവരെ നേരെ മിഹ്റാബിലേക്ക് ഇമാമായി നമ്മളെ ഉപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കാൻ ഏൽപ്പിച്ചോ മോനെ. അത് നിന്റെ ഉമ്മയോട് വാപ്പയോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ് കേട്ടോ. അങ്ങനെയും ചെയ്ത മക്കളെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. റൂമിലെ കോടി വന്ന് നോട്ടിന്റെ ഒരു കെട്ട് കയ്യിൽ തന്നിട്ട്, ഉസ്താദേ എനിക്ക് നല്ല കാലത്തൊന്നും പഠിക്കാൻ പറ്റിയില്ല, എന്റെ വാപ്പക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കാൻ എന്നെ കൊണ്ടാവില്ല, അതുകൊണ്ട് എന്റെ ഉപ്പാക്ക് വേണ്ടി കരഞ്ഞു ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് പണം കയ്യിൽ ടേബിളിൽ എറിഞ്ഞുപോയ മക്കളെ എനിക്കറിയാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി നാം ആദ്യം നിർവഹിക്കേണ്ട ഒരു കർമ്മം അവർക്ക് വേണ്ടി നിസ്കരിക്കലാണ്.
ആരാണ് മയ്യിത്ത് നിസ്കരിക്കേണ്ടത്? മക്കൾ തന്നെയാണ്. പക്ഷേ ആലിമീങ്ങൾക്ക് മുൻഗണന കൊടുക്കണം ഇത്തരം സാഹചര്യങ്ങളിൽ. അതോടൊപ്പം തന്നെ കൂട്ടി പറയട്ടെ, ഉമ്മമാരെ, നമുക്കങ്ങനെ മയ്യിത്ത് നിസ്കാരം നിർബന്ധമില്ല. ചില പുത്തനാശയക്കാർ, ചില ആളുകളൊക്കെ കടന്നു വരുന്നുണ്ട്. അങ്ങനെ ആദ്യം ഉമ്മമാര് മയ്യിത്ത് നിസ്കരിച്ചാൽ ശേഷമുള്ള ആളുകളുടെ മയ്യിത്ത് നിസ്കാരം പോലും സ്വീകരിക്കില്ലെന്ന് മഹാന്മാർ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ആചാരങ്ങളിൽ പെട്ടുപോകരുത്, പുതിയ അനുഷ്ഠാനങ്ങളിൽ പെട്ടുപോകരുത്, പുതിയ അനാചാരങ്ങളിൽ പെട്ടുപോകല്ലേ പെണ്ണേ. വേണമെങ്കിൽ ആ പുരുഷന്മാര് മയ്യിത്ത് നിസ്കരിച്ചതിന് ശേഷം അവരെ മറവ് ചെയ്തതിന് ശേഷമായാലും പ്രശ്നമില്ല. ഇനി മറവ് ചെയ്യുന്നതിന്റെ മുമ്പാണെങ്കിലും പ്രശ്നമില്ല. പുരുഷന്മാര് മയ്യിത്ത് നിസ്കരിച്ചതിന് ശേഷമല്ലാതെ ഉമ്മമാരെ നിങ്ങൾ മയ്യിത്ത് നിസ്കരിക്കരുതേ. അത്തരം അനാചാരങ്ങൾ നമ്മളെ നാട്ടിൽ കൊണ്ടുവരരുതേ ഉമ്മമാരെ. ഞാൻ ആ വിഷയം നീട്ടിക്കൊണ്ടുപോവുകയല്ല. ആദ്യം നമ്മളെ മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു നന്മ ഏതാണ്? അസ്വലാത്തു അലൈഹിമാ. അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഈ മയ്യിത്ത് നിസ്കാരം നിർവഹിക്കലാണ്. ഒറ്റൊന്നുകൂടെ പറയട്ടെ, ഈ നാട്ടിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വാപ്പ മരിച്ചു, മകൻ വിദേശത്താണ്. ലീവ് കിട്ടണമെങ്കിൽ 2 ദിവസം കഴിയും, അല്ലെങ്കിൽ 1 ദിവസം കഴിയും. ഇങ്ങോട്ട് എത്തണമെങ്കിൽ പിന്നെയും സമയം പിടിക്കും. അതുവരെ വാപ്പയെയും ഉമ്മയെയും ഫ്രിഡ്ജിൽ കിടത്തുന്നു. ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നേരെ വെച്ചാൽ മാത്രമല്ലല്ലോ, കിടത്തി വെച്ചാലും ഫ്രിഡ്ജ് തന്നെയല്ലേ തണുപ്പിക്കുന്നതിന് പറയുന്നത്. ഇങ്ങനെ വാപ്പാനെയും ഉമ്മാനെയും ഫ്രിഡ്ജിൽ വെച്ചിട്ട് മകൻ വരുന്നത് വരെ അവന്റെ പ്രൗഢി കാണിക്കാൻ, അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണെങ്കിൽ ഒരു മകനും അങ്ങനെ കിടത്താൻ അനുവദിക്കില്ല. ഒരു ഉമ്മാനെയും ഒരു മകനും ഒരു മകളും കിടത്താൻ അനുവദിക്കില്ല. ഉപ്പയും ഉമ്മയും മരിച്ചാൽ കാണേണ്ടവർ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് എത്തിപ്പെടാനുള്ള ഒരു സമയം വെച്ചുകൊണ്ട് പെട്ടെന്ന് ചെയ്യലാണ് ഏറ്റവും ഉത്തമമെന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കേണ്ട വസ്തുവല്ലേ അല്ല. വേഗത്തിൽ മയ്യിത്ത് കൊണ്ടുപോകണം, എന്നിട്ട് അവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കാരം നിർവഹിക്കണം. പിന്നെ രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബനൂ സലമ ഗോത്രക്കാരനോട് പറയാണ്, സ്വഹാബിയോട് പറയുകയാണ്, പിന്നെ നിന്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുക്കേണ്ട പണി എന്താണെന്നറിയുമോ? വൽ ഇസ്തിഗ്ഫാറു ലഹുമാ. നീ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, വിശുദ്ധമായ റമളാൻ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുൻപ് നമ്മൾ ചെയ്യേണ്ട ഒരു പണിയതാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പൊരുത്തപ്പെടിപ്പിക്കലാണ്. ഇനി ആ മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ അവർക്ക് വേണ്ടി റബ്ബിനോട് കരഞ്ഞ് പൊറുക്കലിനെ തേടലാണ്. അല്ലാ, എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ, എന്റെ ഉമ്മാക്ക് നീ മാപ്പ് കൊടുക്കണേ അല്ലാ. ഇങ്ങനെ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടലും നിനക്ക് അനിവാര്യമായ ഉത്തരവാദിത്തമാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് പറഞ്ഞാൽ നീണ്ടുപോകും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കലതാ ഒരു മഹാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ വലിയൊരു മൈതാനമാണ് കാണുന്നത്. ആ മൈതാനത്തിൽ കുറെ ആളുകൾ ഇങ്ങനെ കസാരയിൽ, സിംഹാസനങ്ങളിൽ രാജാക്കന്മാരെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. കുറെ പേരതാ പഴയ വസ്തുക്കൾ പെറുക്കി നടക്കുന്നത് പോലെ വസ്തുക്കൾ പെറുക്കി നടക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആരെയും മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ മനുഷ്യൻ അന്നത്തെ ഉറക്കം കഴിഞ്ഞു, ഉറക്കം തെളിഞ്ഞു, സ്വപ്നം മുറിഞ്ഞുപോയി. പിന്നെ അല്പ ദിവസം കഴിഞ്ഞപ്പോൾ അന്നു കണ്ടാതെ മൈതാനം വീണ്ടും സ്വപ്നത്തിൽ വരുന്നു. അന്ന് കണ്ടാതെ ഗ്രൗണ്ട് വീണ്ടും സ്വപ്നത്തിൽ തെളിഞ്ഞു വരുന്നു. പഴയ ആളുകളതാ ഇങ്ങനെ പെറുക്കി നടക്കുന്നു. പക്ഷേ അന്ന് സിംഹാസനത്തിൽ കണ്ട ചില
ആളുകൾ അവരെ സിംഹാസനത്തിൽ കാണുന്നില്ല. അവരെ സിംഹാസനത്തിൽ, അവരെ സീറ്റിൽ മറ്റു പലരുമാണ് കയറിയിരിക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ അതാ അതേ മനുഷ്യൻ ഇവിടെ പഴയതുപോലെ, ഈ പണ്ട് അതാ മറ്റുള്ളവർ പെറുക്കി നടന്നതുപോലെ ഈ സിംഹാസനത്തിൽ ഉണ്ടായിരുന്ന മനുഷ്യൻ അവരും പെറുക്കി നടക്കുന്നു. പഴയ വസ്തുക്കൾ എടുക്കുന്നത് പോലെ എടുത്തിങ്ങനെ സഞ്ചരിക്കുന്നു. ഈ മനുഷ്യൻ ഇത് അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ലയോ മോനെ, നിങ്ങൾ ആരാണ്? ഒരുവിടെയും കണ്ടതായി പരിചയമില്ലല്ലോ, നിങ്ങൾ ആരാണെന്ന് പറയുമോ? ആ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെക്കാൾ മുമ്പ് ഈ നാട്ടിൽ ജീവിച്ചവരാണ്, ഞങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളാണ്, ഞങ്ങൾ ഈ ലോകത്തിൽ നിന്ന് യാത്ര പറഞ്ഞു പോയവരാണ്. അപ്പൊ നിങ്ങൾ എന്താണ് ഈ പെറുക്കി നടക്കുന്നത്? സുബ്ഹാനല്ലാഹ്, ആ ചെറുപ്പക്കാ മനുഷ്യൻ പറയാണ്, ഇതാ ആരെങ്കിലും ഒക്കെ വന്നുകൊണ്ട് ഈ പള്ളിക്കാട്ടിൽ വന്ന് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് എല്ലാവർക്കും കൂടെ വേണ്ടി സലാം പറയുമ്പോൾ, ഇതുപോലെ കൂട്ട സിയാറത്തുകൾ സംഘടിപ്പിക്കുമ്പോൾ ഇവിടെയുള്ള മുഴുവൻ കബറാളികൾക്ക് വേണ്ടിയും ഫാത്തിഹ ഓതാറില്ലേ, യാസീൻ ഓതാറില്ലേ, ദിക്ർ ചൊല്ലാറില്ലേ? അങ്ങനെയുള്ള ആളുകൾ പലരും ചെയ്യുന്ന സ്വതക്കകൾ, ഹദിയകൾ, അത് പെറുക്കി നടക്കുകയാണ്. അപ്പൊ ഈ മനുഷ്യൻ ചോദിച്ചു, അല്ലയോ മോനെ, നിന്നെ ഞാൻ മുൻപൊരിക്കൽ സ്വപ്നം കാണുമ്പോൾ നീ ആ സിംഹാസനത്തിലായിരുന്നല്ലോ ഇരുന്നിരുന്നത്. അന്ന് നീ ഉപവിഷ്ടനായിരുന്നത് സിംഹാസനങ്ങളിലാണല്ലോ. ഇന്നെന്തേ നിനക്ക് പറ്റിപ്പോയത്? എന്തേ മോനെ? അപ്പാ മനുഷ്യൻ പറഞ്ഞ മറുപടി, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ നമ്മൾ നെഞ്ചിൽ കുത്തിവെക്കണം, പ്രിയപ്പെട്ട ഉമ്മമാരെ നമ്മൾ ഹൃദയാന്തരങ്ങളിൽ കോറിയിടണം. ആ മനുഷ്യൻ പറയുന്നു, ഞാൻ അന്ന് സിംഹാസനത്തിൽ ഇരുന്ന കാലമില്ലേ, അന്ന് എന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എനിക്ക് വേണ്ട ദിക്റുകൾ, എനിക്ക് വേണ്ട യാസീനുകൾ, എനിക്ക് വേണ്ട ഫാത്തിഹകൾ, എനിക്ക് വേണ്ട മറ്റു സ്വതക്കകൾ എല്ലാം എന്റെ മകനിങ്ങനെ കൊടുത്തയക്കുന്നു. അവൻ ഏതെങ്കിലും സ്വലാത്തിന്റെ മജ്‌ലിസ് വരുമ്പോ, വഅദ് വരുമ്പോ, ഉറൂസ് വരുമ്പോ എനിക്ക് വേണ്ടി സ്വതക്ക ചെയ്യുന്നു. അങ്ങനെ അവനിങ്ങനെ തരുന്നു, ഞാൻ സുഖമായി ഇവിടെ ജീവിക്കുന്നു. പക്ഷേ ഇന്നലെ എന്റെ മകൻ മരിച്ചുപോയി, എന്റെ കയ്യിൽ ജാരിയായ സ്വതക്കകളൊന്നുമില്ല, എന്റെ മകൻ മരണപ്പെട്ടുപോയി. എനിക്ക് വേണ്ടി ഫാത്തിഹ ഓതാൻ ആളില്ല, എനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ ആളില്ല, എനിക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ഹദിയ ചെയ്യാൻ ആളില്ല. അതുകൊണ്ട് ഞാനും ഇവിടെ പെറുക്കി നടക്കുന്നു. ഞാനും മറ്റുള്ളവർ എറിയുന്ന സലാമുകൾക്ക് വേണ്ടി, മറ്റുള്ളവർ തരുന്ന ഫാത്തിഹയ്ക്ക് വേണ്ടി ഞാനും ഇവിടെ നടന്നു അതാ ക്ഷീണിച്ചവശനായി പെറുക്കി നടക്കുകയാണ്. ഇനി എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, നമ്മളെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെ പ്രിയപ്പെട്ട ഉപ്പയോ നമ്മുടെ ഉമ്മയോ ഈ കിനിയാ പ്രദേശത്തിലൂടെ അതാ ഒരു പാത്രവും പിടിച്ചുകൊണ്ട് ഓരോ വീടാന്തരം ഇങ്ങനെ കയറിയിറങ്ങിയിട്ട് പിരിവെടുക്കുന്ന, ഭിക്ഷാടനം നടത്തുന്ന ഒരു രംഗം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? നമുക്ക് സങ്കല്പിക്കാനൊക്കുമോ? എന്റെ ഉപ്പ മറ്റൊരാളെ മുമ്പിൽ കൈനീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ലല്ലോ, എന്റെ ഉമ്മ മറ്റൊരാളെ മുമ്പിൽ പാത്രം വിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലല്ലോ. എന്നാൽ ഇതുപോലെ തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എന്റെ ഉമ്മയും എന്റെ വാപ്പയും സിംഹാസനത്തിൽ ഉപവിഷ്ടരായിരിക്കണം. അവരിങ്ങനെ രാജാക്കന്മാരെ പോലെ കഴിയണം. അവർക്ക് വേണ്ട ഫാത്തിഹ ഞാൻ ഹദിയ ചെയ്യും, അവർക്ക് വേണ്ട യാസീൻ ഞാൻ ഹദിയ ചെയ്യും, അവർക്ക് വേണ്ട സ്വതക്കകൾ ഞാൻ കൊടുത്തയക്കും എന്ന് നമുക്കൊന്ന് തീരുമാനിച്ചുകൂടെ ഉപ്പമാരെ?
അതിനുള്ള നല്ലൊരു വരുമാനമാ നമ്മളെ മുമ്പിലിരിക്കുന്ന ഈ മുതഅല്ലിമീങ്ങൾ. നമ്മളെ ഖബറിലേക്കുള്ളൊരു സ്ഥായിയായ വരുമാനമാണ്. അതിൽ നിന്നൊരൊറ്റ കുട്ടി ഒരു ആലിമായാൽ ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് ഓതി പഠിച്ച ദർസാണെന്നറിയാൻ കഴിഞ്ഞു. അന്ന് ആ ഉസ്താദിന് ഭക്ഷണം കൊടുത്ത നാട്ടിലുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങളെത്ര ഭാഗ്യം ചെയ്തവരാണ്. ആ ഉസ്താദിന്റെ ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ട്. വലിയ പർവ്വത സമാനരായ ആലിമീങ്ങളുണ്ട്, വലിയ മുഫഖീങ്ങളുണ്ട്. അത്രയും വലിയ പണ്ഡിതന്മാരെ ഇൽമു ചർച്ച ചെയ്യുമ്പോൾ ആ ഭക്ഷണം കൊടുത്ത ഉപ്പമാരുമ്മമാര് ഖബറിലേക്ക് ഇങ്ങനെ നിലക്കാത്ത പ്രവാഹമായി ആ ശ്രേണി എത്ര കാലം നീണ്ടു നിൽക്കുന്നോ അത്രയും കാലം നമ്മുടെ ഖബറിലേക്ക് അതാ നമ്മിൽ നിന്ന് മരിച്ചുപോയ ഭക്ഷണം കൊടുത്ത ഉമ്മമാരെ പൂർവീകരുടെ ഖബറിലേക്ക് അതാ സൽക്കർമ്മം വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മുതഅല്ലിമീങ്ങളാ നമ്മളെ മുൻപിലുള്ളത്. നാളെയുടെ പ്രബോധകന്മാര്, പ്രഭാഷകന്മാര്, മുദർരിസന്മാര്, നാളത്തെ സേവകന്മാര്, ദീനിന്റെ ഖാദിമീങ്ങള്, അവരെ നമ്മൾ നെഞ്ചോട് ചേർത്തു പിടിച്ചാൽ, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്താൽ അതിനേക്കാൾ വലിയൊരു വരുമാനം നമുക്ക് വരാനില്ലേ ഇല്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രിയപ്പെട്ട ഉലമാവിനോട്, സദാതുൽ പണ്ഡിതനോട് ഈ മനുഷ്യൻ പറയാണ്, എന്റെ മകൻ മരിച്ചതിന് ശേഷം ഞാനും ഇതുപോലെ പെറുക്കി നടക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് എന്റെ വാപ്പയും ഉമ്മയും ഒരാളെ മുമ്പിലും അതാ കൈനീട്ടിക്കൂടാ, ഒരാളെ മുൻപിലും പാത്രം കാണിച്ചുകൂടാ. എന്റെ ഉപ്പാക്ക് വേണ്ട ദിക്റും സ്വലാത്തും മറ്റു ഹദിയകളും ഞാൻ കൊടുക്കുമെന്നുറപ്പാണ്. ഇതൊരു തീരുമാനമായി നിങ്ങൾ ഏറ്റെടുത്താൽ നമ്മുടെ ഈ വർഷത്തെ കൂട്ടുസിയാറത്തി പ്രഭാഷണ പരമ്പര നമുക്ക് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഗുണം ലഭിക്കുമോ? ആ വിഷയത്തിൽ നിന്ന് മാറുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ ചെയ്തു കൊടുക്കേണ്ട രണ്ടാമത്തെ കാര്യം അവർക്ക് വേണ്ടി നീ പൊറുക്കലിനെ തേടലാണ് കേട്ടോ. ഇനിയോ മൂന്നാമതായി പറയുന്നു, അവർക്ക് ശേഷം അവിടെ കരാറുകൾ നടപ്പാക്കണം. സുബ്ഹാനല്ലാഹ്, എത്രയോ പേര് വലിയ കടങ്ങൾ ബാക്കി വെച്ച് മരിച്ചു പോകുന്നവരുണ്ട്. സമ്പത്ത് ധാരാളം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്, നല്ല ആരോഗ്യം നൽകിയിട്ടുണ്ട്. എന്നിട്ട് എന്തേ നിങ്ങൾ ഹജ്ജിന് പോകാത്തത്? ഉസ്താദേ, മൂത്ത മകൾക്ക് ഒരു വീടിന്റെ പണിയും കൂടെ നടന്നു, അതും കൂടെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഹജ്ജിന് പോവാൻ. അല്ലെങ്കിൽ ചെറിയ മകന്റെ വീടിന്റെ നിർമ്മാണം കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു, അതും കൂടെ കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോവാൻ. ഇങ്ങനെ നമുക്ക് വേണ്ടി ഹജ്ജിനെ മാറ്റി വെച്ചുകൂടാ. അങ്ങനെ ഹജ്ജ് നിർബന്ധമുള്ള ഒരാൾ ആ ഹജ്ജ് വീട്ടാതെ മരിച്ചുപോയാൽ, ഉമ്മമാരെ, നമ്മളെ ഉപ്പമാരുടെയും ഉമ്മമാരുടെയും ഹജ്ജ് പൂർത്തിയാക്കാതെ മരിച്ചുപോയവരുടെ സ്വത്ത് ഓഹരി ചെയ്യണമെങ്കിൽ ആ ഹജ്ജ് വീട്ടിയേ പറ്റൂ. ഹജ്ജ് വീട്ടാനുള്ളത് ഹജ്ജ് വീട്ടിക്കോളണം. അതുപോലെ കടമുള്ള ആളുകൾ, സുബ്ഹാനല്ലാഹ്, അടുത്ത് ഞാൻ ഈ ഭാഗത്ത് എന്റെ പരിപാടിക്ക് വേണ്ടി വന്നപ്പോൾ സുബ്ഹാനല്ലാഹ് ലിസ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കുന്നു. കഴിഞ്ഞ ഏതോ പള്ളിയിൽ ഏതോ പരിപാടിക്ക് ഏറ്റെടുത്ത സംഖ്യയാണ് 10,000, 25,000 ഒക്കെ ഉണ്ട്. കമ്മിറ്റിക്കാര് പറഞ്ഞു, ഉസ്താദേ, പുതിയൊരൊറ്റ പിരിവും നടത്തണ്ട, ആ പഴയതൊന്ന് തരാൻ വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ കൊടുത്താൽ മതി, എന്നാ തന്നെ പരിപാടി വിജയിക്കും. അതിൽ ചിലരൊക്കെ മരിച്ചുപോയി. അവരെ സ്വത്തിൽ തൊട്ട് കളിക്കണമെങ്കിൽ, അവരെ സ്വത്ത് ഓഹരി ചെയ്യണമെങ്കിൽ കടം വീട്ടിയേ പറ്റൂ, അല്ലാതെ സ്വത്ത് ഓഹരി ചെയ്തുകൂടാ. കടം
ഒരു ചെറിയ വിഷയമല്ല, വീട്ടിൽ കോളണം. ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ആ പള്ളിയിലേക്ക് മയ്യിത്ത് വന്നാൽ, മിഹ്റാബിലേക്ക് മയ്യിത്ത് മുന്നിൽ വെച്ചാൽ ഉടനെ ഒരു ചോദ്യമുണ്ടത്രേ, ഹൽ അലാ സ്വാഹിബുക്കും ദൈൻ. പ്രിയപ്പെട്ട സ്വഹാബാ, നിങ്ങളെ ഈ കൂട്ടുകാരന് വല്ല കടവും ബാക്കിയുണ്ടോ? ഇല്ല എന്ന മറുപടി കിട്ടിയാൽ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻപിലേക്ക് കയറി നിൽക്കും. എന്നിട്ട് മയ്യിത്ത് നിസ്കാരം നിർവഹിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻപിൽ ഒരു മയ്യിത്ത് വരുന്നു. സ്വഹാബിയുടെ മയ്യിത്താണ്. തങ്ങൾ പതിവ് പോലെ ചോദിച്ചു, ഹൽ അലാ സ്വാഹിബുക്കും ദൈൻ. സ്വഹാബാ, ഈ കൂട്ടുകാരന്റെ പേരിൽ വല്ല കടവും ബാക്കിയുണ്ടോ? പറകിൽ നിന്നൊരു സ്വഹാബി പറഞ്ഞുണ്ട്, നബിയെ 3 ദിർഹം ബാക്കിയുണ്ട്, 3 സ്വർണ്ണ നാണയം, 3 ദിനാർ ബാക്കിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വല്ലു അലാ സ്വാഹിബികും ഫലാ ഉസല്ലി. കടമുള്ള ആളുടെ പേരിൽ നിങ്ങൾ നിസ്കരിച്ചോ, ഞാൻ മയ്യിത്ത് നിസ്കരിക്കൂല. കാരുണ്യത്തിന്റെ കരകാണാ കടലായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയാ പറയുന്നത്, കടക്കാരെ പേരിൽ ഞാൻ മയ്യിത്ത് നിസ്കരിക്കൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ പിറകിൽ എന്നൊരു സ്വഹാബി പറഞ്ഞു, നബിയേ, ആ കടം ഞാൻ ഏറ്റെടുത്തോളാം നബിയേ, എനിക്കൊരു 3 ദിവസം ബാക്കി തരുമോ? എനിക്കൊരു 3 ദിവസം അവധി തരുമോ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉറപ്പല്ലേ? അതേ നബിയെ, ഞാൻ വീട്ടിക്കോളാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യിത്ത് നിസ്കരിക്കുന്നു. എന്നിട്ട് അന്നത്തെ രാത്രിയിൽ മുത്തായ തങ്ങൾ വീട്ടിൽ പോയി ഉറങ്ങിയില്ല. പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. തങ്ങൾക്ക് സമാധാനമില്ല. എന്നിട്ട് സുബഹ് നിസ്കാരം കഴിഞ്ഞപ്പോ ഉടനെ തങ്ങൾ ചോദിക്കുന്നു, മോനെ, ആ കടം വീട്ടിയോ? സ്വഹാബി പറഞ്ഞു, നബിയെ, 3 ദിവസല്ലേ സമയം തന്നത്, പക്ഷേ തങ്ങൾക്ക് സമാധാനമില്ല. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ വിഷയം കടമല്ലെങ്കിൽ സൂചിപ്പിക്കുകയാണ്. ഇന്ന് വളരെ ഗൗരവം കുറഞ്ഞു പോയൊരു വിഷയമാണത്. വളരെ ആളുകൾ വളരെ നവറായി കാണുന്ന ഒരു പ്രശ്നമാണ് കടമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലിശ എന്ന് പറയുന്നത്. ഇതൊന്നും നമുക്കൊരു ഭയമില്ലാത്ത കാര്യമായി പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ തങ്ങളെ കയ്യിൽ കുറച്ച് പണം കിട്ടിയപ്പോൾ, സ്വന്തമായി കുറച്ച് ക്യാഷ് കിട്ടിയപ്പോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കീശയിൽ ഇങ്ങനെ സൂക്ഷിക്കുകയാണ്. എന്തിനാണെന്നറിയുമോ? ആരെങ്കിലും ഒരു സ്വഹാബി മരണപ്പെട്ടാൽ അവർക്ക് വല്ല കടവും ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ അവരെ നേതാവല്ലേ, കടം ഞാനല്ലേ ഏറ്റെടുക്കേണ്ടത്. അങ്ങനെ പണം കീശയിൽ കരുതി വെക്കുന്നു. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ട തന്റെ കരളിന്റെ കഷ്ണമാണെന്ന് മുത്തായ തങ്ങൾ പറഞ്ഞ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സവിധത്തിലേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നബിയേ, ഇതാ ഒരു സങ്കടം ബോധിപ്പിക്കാൻ ആ പുന്നാര മോള് വരുന്നത്. എന്താ സങ്കടം എന്നറിയോ? ഉപ്പ, ഞങ്ങളെ വീട്ടിൽ എനിക്കും അലിയാര് തങ്ങൾക്കും ആകെ ഒരൊറ്റ പുതപ്പേ ബാക്കിയുള്ളൂ. ആകെ ഒരു പുതപ്പേ വീട്ടിലുള്ളൂ. അതുകൊണ്ട് എനിക്ക് വേറെ പുതപ്പ് വേണമെന്നല്ല പറഞ്ഞത്. ഫാത്തിമ ബീവി പറയാണ്, ആ പുതപ്പ് ഞങ്ങൾ രാത്രിയിൽ പുതക്കാൻ ഉപയോഗിക്കും. പകലിൽ അതേ പുതപ്പിൽ തന്നെ ദുൽദുലെന്ന കുതിരക്ക് പുല്ല് കൊടുക്കാനും അതേ പുതപ്പ് തന്നെ ഉപയോഗിക്കുന്നു. നബിയേ, ആരെ വീട്? രാജാവിന്റെ മോളെ വീടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പുതപ്പ് വേണമെന്നല്ല പറയുന്നത്. അങ്ങനെ ഞങ്ങളും ഒട്ടകവും മാറി മാറി ഉപയോഗിച്ച് ആ പുതപ്പ് കീറിയിട്ടുണ്ട് നബിയേ. ആ പുതപ്പ്
പുതപ്പ് 2 കഷ്ണമായി ഉപയോഗിക്കാൻ പറ്റാതായി പോയിട്ടുണ്ട്. 1 ദീനാർ കൊടുത്താൽ 4 പുതപ്പ് കിട്ടും. അപ്പൊ 1/4 ദീനാറേ ഒരു പുതപ്പിന് ആവശ്യമുള്ളൂ. അങ്ങയുടെ കീശയിൽ, മുത്തുനബിയുടെ കീശയിൽ കാശ് കണ്ടിട്ടാ ഫാത്തിമ ബീവി ചോദിക്കുന്നത്. അത് തങ്ങൾക്കറിയാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, 1 പുതപ്പ് വാങ്ങിത്തരുമോ ഉപ്പാ? മുത്തായ തങ്ങളോട് കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിയാ ചോദിക്കുന്നത്, 1 പുതപ്പ് വാങ്ങിത്തരുമോ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, മോളെ ഫാത്തിമ, നീ എന്റെ കയ്യിൽ പണം കണ്ടിട്ടാണ് ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇതുകൊണ്ട് ഞാൻ നിനക്ക് പുതപ്പ് വാങ്ങിത്തരില്ല. ഇത് എന്റെ സ്വഹാബാക്കളിൽ ആരെങ്കിലും കടം വന്നു മരണപ്പെട്ടു പോയാൽ അവർക്ക് കൊടുക്കാനുള്ളതാണ്, ഞാൻ കരുതി വെച്ചതാണ് മോളെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് മുത്തായ തങ്ങളെ മറുപടിയാണ് ഞാൻ പറഞ്ഞു വന്നത്. കടം വളരെ ഗൗരവത്തിലുള്ള വിഷയമാണ്. ശുഹദാക്കളാണെങ്കിൽ പോലും കടക്കാർക്ക് മാപ്പ് കൊടുക്കില്ലെന്ന് ചില ഹദീസുകളിൽ കാണാം. അപ്പൊ ശുഹദാക്കന്മാര്, അത് യുദ്ധത്തിന് പോകുന്ന പോരാളികൾ, അവര് എല്ലാ കടക്കാരോടും ഒന്നിരിക്കൽ അവധി വാങ്ങും, അല്ലെങ്കിൽ കൊടുക്കാനുള്ള കടങ്ങൾ കൊടുത്തു വീട്ടും, അല്ലെങ്കിൽ പൊരുത്തപ്പെടിപ്പിക്കും. അങ്ങനെയാണ് യുദ്ധത്തിന് പോകാനുള്ളതെന്ന് വിശദീകരണത്തിൽ കാണാൻ കഴിയോ? അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഉപ്പയെ സ്നേഹിക്കുന്ന മക്കൾ, ഉമ്മയെ സ്നേഹിക്കുന്ന മക്കൾ, ആദ്യം ചെയ്യേണ്ട ഒരു പണി, മയ്യിത്ത് മറവ് ചെയ്തു തിരിച്ചു വന്നാൽ അവർക്ക് കൊടുക്കാനുള്ള കടങ്ങൾ മുഴുവനും കൊടുത്തു വീട്ടലാണ് കേട്ടോ. ഹജ്ജുണ്ടെങ്കിൽ ഹജ്ജ് വീട്ടലാണ് കേട്ടോ. സകാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തു വീട്ടലാണ് കേട്ടോ. അല്ല എങ്കിൽ ആ സ്വത്ത് നമ്മൾ ഓഹരി ചെയ്താൽ ആ സ്വത്ത് പിന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നു, ഹറാമല്ലേ? നമ്മളെ സ്നേഹിച്ച് നമ്മളോടൊപ്പം വന്ന ഭാര്യ, ആ ഭാര്യക്ക് നമ്മൾ തീറ്റിക്കുന്നു, ഹറാമല്ലേ? ആ കുടുംബത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളാകുമോ? സ്വാലിഹീങ്ങളാവാനും സാധ്യതയില്ലെന്ന് ബഹുമാനപ്പെട്ട യാഫ്യ ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ഇർശാദുൽ യാഫ്യയിൽ പറയുന്നുണ്ട്. വിശദീകരിച്ചു കൊണ്ടുപോവുകയല്ല പറഞ്ഞു വന്നത്. മൂന്നാമതായി പറയുന്നു, അവരുടെ മുഴുവൻ ഉടമ്പടികളും കടങ്ങളും ബാധ്യതകളും നീ കൊടുത്തും പറഞ്ഞും ചെയ്തും വീട്ടലാണ്. മാതാപിതാക്കൾ മരിച്ചാൽ ഒന്നവർക്ക് വേണ്ടി നിസ്കരിക്കണം, മറ്റൊന്ന് അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം, മറ്റൊന്ന് അവരെ ബാധ്യതകൾ കൊടുത്തു വീട്ടണം. പിന്നെയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വസിലത്തുർ റഹിമില്ലദീ ലാ തുസലു ഇല്ലാ ബിഹിമാ. അവരോ മുഖേനയല്ലാതെ കൂട്ടിച്ചേർക്കപ്പെടാൻ പറ്റാത്ത ചില ബന്ധങ്ങളുണ്ട്. വാപ്പ ഒരു കച്ചവടക്കാരനായിരുന്നു. ആ കച്ചവടക്കാരനാകുമ്പോൾ വാപ്പയുടെ സൗഹൃദം കച്ചവടക്കാരോടാണ്. അങ്ങനെയുള്ള കച്ചവടക്കാരോട് നമ്മൾ ബന്ധം പുലർത്തണം. വാപ്പയുടെ സുഹൃത്തുക്കളാണവർ. നമ്മളെ വീട്ടിൽ ഒരു കല്യാണം വരുന്നു, സൽക്കാരം വരുന്നു, അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ വരുന്നു, അപ്പോഴേക്കും ഉമ്മ പറയും, അപ്പുറത്തെ വീട്ടിൽ ആ ബീബി ഒന്ന് വിളിക്കണം, അല്ലെങ്കിൽ വാപ്പ പറയും നമ്മൾ അബുക്കാൻ ഒന്ന് വിളിക്കണോ. കുടുംബോ ബന്ധോ മറ്റൊന്നും ഇല്ല, പക്ഷേ അവർക്ക് അവരോട് എന്തോ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്, ഒരു ബന്ധമുണ്ട്. ആ ബന്ധം മക്കളായ നമ്മളും നശിപ്പിച്ചുകൂടാ. ആ ബന്ധം നമ്മളും പുലർത്തിക്കൊണ്ടുവരണം. അവർ പോകുന്ന കുടുംബങ്ങളിൽ നമ്മളും പോകണം. അവർ കീപ്പ് ചെയ്തിരുന്ന ബന്ധങ്ങളെ നമ്മൾ സൂക്ഷ്മമായി നിലനിർത്തണം. ഇത് മക്കൾക്കുള്ള ബാധ്യതയാണ്. പിന്നെയോ അഞ്ചാമതായി പറയുന്നു, വിശദീകരിക്കേണ്ടതാണ്, വിശദീകരിക്കുന്നില്ല. അവരുടെ കൂട്ടുകാരെ, അതെ നമ്മൾ ചെറുപ്പക്കാർ, ചിലപ്പോൾ നമ്മളെ മോഡലൊന്നും ഉപ്പാന്റെ ചങ്ങാതിമാർക്കുണ്ടാവില്ല. പ്രായം ചെന്ന ഉമ്മാന്റെ കൂട്ടുകാരികൾക്ക് നമ്മളെ പോലെ മോഡലാവണമെന്നുണ്ടാകില്ല. അവരെ ശരീരം ചുളിഞ്ഞു പോയിട്ടുണ്ട്, അവർക്ക് പ്രായം ചെന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ കൂട്ടുകാരെ നമ്മൾ ബഹുമാനിക്കൽ, നമ്മളെ ആദരിക്കൽ, സ്നേഹിക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മാനവറുകൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു അഅറാബിയായ കാട്ടറബിയായ മനുഷ്യൻ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇബ്നു ഉമറേ, കയ്യിലുള്ളത് എന്തായാലും എനിക്ക് തരണോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കീശയിൽ കൈയിട്ട് നോക്കിയപ്പോൾ വലിയൊരു സംഖ്യ കീശയിലുണ്ട്. ആ സംഖ്യ മുഴുവനും എടുത്ത അഅറാബിയുടെ കയ്യിൽ കൊടുക്കുന്നു. മുഴുവൻ സംഖ്യയും അഅറാബിയുടെ കയ്യിൽ കൊടുക്കുന്നു. പക്ഷേ അദ്ദേഹം പോകുന്നില്ല. ഓ ഇബ്നു ഉമർ തങ്ങളെ, നിങ്ങളെ തലയിൽ കിടക്കുന്ന തലപ്പാവില്ലേ, വിലപിടിപ്പുള്ള തൊപ്പിയില്ലേ, അതും കൂടെ എനിക്ക് തരുമോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സങ്കോചവും തോന്നിയില്ല. ആ തലപ്പാവ് നേരെ അഴിച്ച ആ മനുഷ്യന്റെ അഅറാബിയുടെ കയ്യിൽ കൊടുക്കുന്നു. കൂടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ കശപിശ പറയാൻ തുടങ്ങി. അല്ല ഇബ്നു ഉമർ തങ്ങളെ, നിങ്ങൾ എന്തു പണിയാണ് ഈ കാണിച്ചത്? വലിയ സംഖ്യയല്ലേ നിങ്ങൾ കീശയിൽ നിന്ന് എടുത്തു കൊടുത്തത്? അതൊന്നും പോരാത്തത് കൊണ്ടാണോ നിങ്ങളെ വിലപിടിപ്പുള്ള തലപ്പാവും കൂടെ നൽകിയത്? ഇത്രമാത്രം കൊടുക്കാൻ അദ്ദേഹം ആരാണ്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ആ വന്നത് എന്റെ ഉപ്പ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരനാണ്. ഞാൻ ആ മനുഷ്യനെ ആദരിക്കുന്നത്, ആ മനുഷ്യനെ ഞാൻ ബഹുമാനിക്കുന്നത്, ആ മനുഷ്യനെ ഞാൻ പരിഗണിക്കുന്നത് അത് എന്റെ ഉപ്പയോടുള്ള പരിഗണനയാണ്, എന്റെ ഉപ്പയോടുള്ള സ്നേഹമാണ്, എന്റെ ഉപ്പയോടുള്ള ബഹുമാനമാണ്. നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ മാതാപിതാക്കളുടെ സുഹൃത്തുക്കൾ അവർ നമ്മളെ പോലെ ചെറുപ്പക്കാരാകണമെന്നില്ലല്ലോ, അവർ നമ്മളെ പോലെ ഫ്രീക്കന്മാരാകണമെന്നില്ലല്ലോ. മറിച്ച് പ്രായം ചെന്ന ഉപ്പാക്ക് പ്രായം ചെന്ന കൂട്ടുകാരനല്ലേ ഉണ്ടാവൂ, പ്രായം ചെന്ന ഉമ്മാക്ക് പ്രായം ചെന്ന കൂട്ടുകാരിയല്ലേ ഉണ്ടാകൂ. അവരെ നമ്മൾ സ്നേഹിക്കുകയും പരിഗണിക്കുകയും പരിചരിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുക എന്നത് നമ്മളെ വാപ്പ ഉമ്മമാര് മരണപ്പെട്ടു പോയാൽ അവരോട് ചെയ്യേണ്ട കടമയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ വഖലാ റബ്ബുക അല്ലാ തഅബുദു എന്ന് പറയുന്ന നേരത്തെ നാം ഓതി വിശദീകരിച്ച ആയത്തില്ലേ, അതിൽ വബിൽ വാലിദൈനി ഇഹ്സാനാ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് 12ഓളം വിഷയങ്ങൾ വിശദീകരിക്കുന്നു. അതുപോലെ ദുർറത്തുൻ നാസുഹീൻ എന്ന കിതാബിൽ 14ഓളം കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട 1-2 ചില വിഷയങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ ആ വിഷയം അവസാനിപ്പിക്കും. ബഹുമാനപ്പെട്ടവർ ഓർമ്മപ്പെടുത്തുകയാണ്, എന്താ നിന്റെ മാതാപിതാക്കളോട് നീ ചെയ്യേണ്ട കടമ ഏതാണ്? ഗുണം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ കാണുമ്പോ സല്യൂട്ട് ചെയ്യലാണോ? അവരെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കൽ മാത്രമാണോ? അവരെ കാണുമ്പോൾ നീ പേടിച്ച് മാറി നിൽക്കലാണോ? ഒന്നാമതായി പറയുന്നു, അത്വാമു ഇനിഹ്താജാ, നിന്റെ മാതാപിതാക്കൾക്ക് ഭക്ഷണം ആവശ്യം വരുമ്പോൾ നീ ഭക്ഷണം ആവശ്യം വരുമ്പോൾ ഭക്ഷണം കൊടുക്കലാണ്. അതെ, നീ ചെറുതാകുമ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും നല്ല പ്രായമാണ്, നല്ല യുവത്വമാണ്, അവർക്ക് നീ ഭക്ഷണം കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, അവർ ഉണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ അവർ വാങ്ങിക്കഴിക്കും, അധ്വാനിച്ച് ഭക്ഷണം കഴിക്കും. ആ സമയത്ത് നീ അവരെ ഭക്ഷിപ്പിച്ചോളണം എന്ന് നിർബന്ധമില്ല. മറിച്ച് അവർക്ക് ഭക്ഷണം സ്വന്തമായി പാകം ചെയ്യാൻ കഴിയാത്തൊരു സമയം, അധ്വാനിച്ചുണ്ടാക്കാൻ കഴിയാത്തൊരു സമയം, അങ്ങനെയുള്ള സമയം വന്നാൽ അത്വാമു ഇനിഹ്താജാ, അവര് ഭക്ഷണത്തിലേക്ക് നിന്റെ ഭക്ഷണം ആവശ്യമാകുമ്പോൾ നീ അവർക്ക് ഭക്ഷണം കൊടുക്കണേ. ഇതിനെ മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ പണ്ഡിതന്മാര് പറയുന്നുണ്ട്, നമുക്കൊരു കല്യാണത്തിന് പോകണം, വാപ്പ സുഖമില്ലാതെ കട്ടിലിൽ കിടപ്പിലാണ്, അല്ലെങ്കിൽ ഉമ്മ സുഖമില്ലാതെ ബെഡ് റെസ്റ്റിലാണ്. എന്നാൽ കല്യാണത്തിന് പോകാനുള്ള നമ്മൾ ഉച്ചക്കേക്കുള്ള ഭക്ഷണം രാവിലെ തന്നെ വാപ്പാനെ അങ്ങ് തീറ്റിച്ചിട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഞങ്ങൾക്ക് കല്യാണത്തിന് പോണ്ടേ? നീ പോവണ്ട, നിന്റെ വാപ്പയെ
ഉമ്മയെയും പരിചരിക്കുക എന്നത് നിന്റെ നിർബന്ധ ബാധ്യതയാണ്. ഇതൊന്നും ന്യായമാണ് ഉസ്താദേ? ഇന്ന് ആ വാപ്പയാണ്, നാളെ നീയും ഒരു വാപ്പയാണ്. നാളെ നീ കിടന്നാൽ നിന്റെ മക്കളോടുമുള്ള കൽപ്പന ഇത് തന്നെയാണ്. മൂന്ന് നേരത്തെ ഭക്ഷണം കുത്തിക്കയറ്റിയിട്ട് അങ്ങ് പോകാമെന്നല്ല. എപ്പോഴാണോ വാപ്പക്ക് ഭക്ഷണം വേണ്ടത്, എപ്പോഴാണോ ഉമ്മക്ക് ഭക്ഷണത്തിലേക്ക് ആവശ്യം വരുന്നത്, ആ സമയത്ത് നീ ഭക്ഷണം കൊടുക്കണേ. ഇത് നിന്റെ മേൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോഴേ നീ മാതാപിതാക്കളോട് നന്മ ചെയ്തവനാകൂ. വിശദീകരിക്കാൻ ഇവിടെ സമയമില്ല. രണ്ടാമതായി ഓർമ്മപ്പെടുത്തുന്നു, അൽ ഖിദ്മത്തു ഇൻഹിതാജ. അതേ, നിന്റെ മാതാപിതാക്കൾക്ക് നിന്റെ സഹായം ആവശ്യമുള്ളപ്പോൾ നീ സഹായം ചെയ്യണം. നിനക്കെവിടോ പോകാനുണ്ട്, വാപ്പാനെ എഴുന്നേൽപ്പിച്ചങ്ങിരുത്തുന്നു. നിനക്കെവിടോ പോകാനുണ്ട്, വാപ്പാനെ കമഴ്ത്തി കിടത്തുന്നു. ഇങ്ങനെ നിന്റെ ഒഴിവിനനുസരിച്ച് പരിചരിക്കേണ്ടവരല്ല. അവർ നിനക്കുള്ള പാഴ്വസ്തുവല്ല, നിനക്കുള്ള പരീക്ഷണ വസ്തുവല്ല. പിന്നെയോ ഇതിൽ നിന്ന് മറ്റൊന്നുകൂടെ ബോധ്യപ്പെടുത്തുന്നു. നിന്റെ കയ്യിൽ 4 പുത്തനങ്ങ് കൂടിയപ്പോ, നിന്റെ കയ്യിൽ 4 പണമങ്ങ് കൂടിയപ്പോൾ, അതാ ഇംഗ്ലീഷിൽ അതാ എന്തെങ്കിലും ഒരു പേരും പറഞ്ഞ് ഹോം നേഴ്സ് ഓമനെ പേരിട്ട് സ്നേഹത്തോടെ വിളിച്ചാൽ, മോനെ നിന്റെ ബാധ്യത തീരുമെന്ന് നീ ചിന്തിക്കണ്ട, മോളെ നിന്റെ ഉത്തരവാദിത്വം തീരുമെന്ന് നീ ആലോചിക്കണ്ട. നിന്റെ വാപ്പയോടും നിന്റെ ഉമ്മയോടും നീയാണ് അവരെ പരിഗണിക്കേണ്ടത്, അവരെ നീയാ പരിചരിക്കേണ്ടത്. അവർക്ക് ആവശ്യം വരുമ്പോ നിന്റെ സഹായമാണ് അവർക്ക് വേണ്ടത്. അൽ ഖിദ്മത്തു ഇൻഹിതാജ. വാപ്പക്കൊന്ന് ചെരിഞ്ഞു കിടക്കണമെന്ന് തോന്നിയാൽ, മോനെ മോളെ നീ വിളിപ്പുറത്തുണ്ടാകണം. അതേ, വാപ്പക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്ന് തോന്നിയാൽ നീ വിളിപ്പുറത്തുണ്ടാകണം. വാപ്പാക്കൊന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് തോന്നിയാൽ നീ വിളിപ്പുറത്തുണ്ടാകണം. അല്ലാതെ മാറി നിന്നുകൂടാ. നിന്റെ സഹായം എപ്പോഴാണോ നിന്റെ വാപ്പക്ക് ആവശ്യമുള്ളത്, നിന്റെ സഹായം എപ്പോഴാണോ ഉമ്മക്ക് ആവശ്യമുള്ളത്, ആ സമയത്ത് നിന്റെ സഹായം വന്നേ പറ്റൂ. അത് നിന്റെ ബാധ്യതയാണ്, നിന്റെ ഔദാര്യമല്ലേ അല്ല. എത്ര കാലായി ഞാൻ എന്റെ വാപ്പാനെ നോക്കുന്നു, പറയാൻ അവകാശമില്ല. എത്ര കാലമായി ഞാൻ ഉമ്മാനെ നോക്കുന്നു, പറയാൻ അവകാശമില്ല. കാരണം അത് നിന്റെ ഡ്യൂട്ടിയാ, നിന്റെ ഉത്തരവാദിത്തമാണ്. നീ അത് നിർവഹിച്ചേ പറ്റൂ. ഇനിയോ വൽ ഇജാബത്തു ഇൻദാ. അവര് വിളിച്ചാൽ നീ അവരോട് ഉത്തരം ചെയ്യണേ. വിളിച്ചാൽ ഉത്തരം ചെയ്യണം. എപ്പോൾ വിളിച്ചാൽ, എപ്പോ വിളിച്ചാലും ഉത്തരം ചെയ്തോളണം. സുബ്ഹാനല്ലാഹ്, അതൊക്കെ പറഞ്ഞാൽ അങ്ങനെ സമയം നീണ്ടു. നമ്മൾ എത്ര വലിയ തിരക്കിലാണെങ്കിലും, എന്തെല്ലാം വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലും ആണെങ്കിലും, വാപ്പയും ഉമ്മയും വിളിച്ചാൽ അവരെ നീ ഉത്തരം ചെയ്തേ പറ്റൂ. അതും നിന്റെ മേൽ ബാധ്യതയാണ്. ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ബഹുമാനപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരു മഹാൻ ഉമ്മ വിളിച്ചതിന് ഉത്തരം ചെയ്യാത്ത ചരിത്രമൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് സമയത്തിന്റെ ദൈർഘ്യം പറഞ്ഞ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയില്ല. അപ്പോൾ ഉപ്പയും ഉമ്മയും വിളിച്ചാൽ മക്കളെ ഉത്തരം ചെയ്തേ പറ്റൂ. നമ്മൾ മൊബൈലിൽ കളിക്കുകയാണ്, അല്ലെങ്കിൽ ഗെയിം കളിക്കുകയാണ്, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുകയാണ്, ഫുട്ബോൾ കളിക്കുകയാണ്, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സംസാരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. എന്തു പറഞ്ഞാലും നിന്റെ ഉമ്മയല്ലേടാ, നിന്റെ വാപ്പയല്ലേടാ. അവര് വിളിച്ചാൽ പിന്നെ നിന്റെ ക്ഷീണം നീ മറന്നു പോകണം. നിന്റെ ഭാര്യയും ഭർത്താവും സംസാരിച്ചിരിക്കുമ്പോഴാണെങ്കിലും നിന്റെ പൊന്നുമ്മയല്ലേ, നിന്റെ വാപ്പയല്ലേ, ഈ ഉത്തരം കൊടുത്തേ പറ്റൂ. അതും നിന്റെ ഉത്തരവാദിത്തമാണ്. സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മറ്റു 4-മതായി പറയുന്നു, അൽ ഇത്വാഅതു ഇൻ അമറ ഗൈറ മഅസിയത്തിൻ. തെറ്റല്ലാത്ത എന്ത് കാര്യം നിന്നോട് അവരെ കൽപ്പിച്ചാലും നീ അവരെ വഴിപ്പെട്ടോളണോ. തെറ്റു പറഞ്ഞ
പറഞ്ഞാൽ ഉമ്മ പറഞ്ഞാലും കേൾക്കേണ്ടതില്ല, വാപ്പ പറഞ്ഞാലും അനുസരിക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അതാ പലരും മാനവറുകളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അവസാനം ഉമ്മയോട് വല്ലാത്ത സ്നേഹമുള്ള മകനാണ്, വല്ലാതെ ഉമ്മയെ സ്നേഹിക്കുന്ന പൊന്നുമോനാണ്. ആ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഉമ്മ വരുന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ, എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്റെ മതത്തിൽ നിന്ന് രാജിവെക്കണേ, ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണേ. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, നിങ്ങളോട് എനിക്ക് വല്ലാത്ത സ്നേഹമുണ്ട്, ആദരവുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷേ എനിക്ക് എന്റെ മതത്തെക്കാൾ വലുതായി മറ്റൊന്നുമില്ല. ഉമ്മ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കും, ഞാൻ അതിനെ പിന്തുണക്കും. പക്ഷേ മതം വിട്ടു കളിയില്ല, എന്റെ ആദർശം വിട്ട് കളിക്കുന്ന പ്രശ്നമില്ല. അപ്പ ഉമ്മ പറഞ്ഞു, എന്നാ മോനെ, ഇനി ഞാൻ ഭക്ഷണം കഴിക്കൂല, ഇനി ഞാനൊരു തുള്ളി വെള്ളം കുടിക്കൂല. നീ എപ്പോഴാണോ നിന്റെ മതത്തിൽ നിന്ന് പിന്മാറുന്നത് അതുവരെ ഉപഹാരം തന്നെ, നിരാഹാര സമരം തന്നെ, അതുവരെ നിരാഹാരമിരിക്കാൻ തയ്യാറാവുന്നു. നമ്മളെ രാഷ്ട്രീയക്കാരെ പോലെ വണ്ടയല്ല, ആ പന്തൽ പൊളിച്ചാലും പിറകിൽ ഇളനീരിന്റെ തണ്ട് കാണാം, അല്ലെങ്കിൽ ബിരിയാണി പൊതി കാണാം. അങ്ങനത്തെ നിരാഹാര സമരമല്ല. പ്രിയപ്പെട്ട ഉമ്മ നിരാഹാരം കിടക്കുന്നു ദിവസങ്ങളോളം. പ്രമേയം ഒരൊറ്റ പ്രമേയമേ മുമ്പിൽ വെക്കാനുള്ളൂ. എന്റെ മകൻ എന്റെ മതത്തിൽ നിന്ന് പിന്മാറണം, അവന്റെ മതത്തിൽ നിന്ന് രാജിയാവണം, അതുവരെ ഭക്ഷണം വേണ്ടേ വേണ്ട. ആളുകൾ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിനെ പരിഹസിക്കാൻ തുടങ്ങി. അല്ല സഅദേ, നിന്റെ ഉമ്മയല്ലേടാ കിടക്കുന്നത്, നിന്റെ ഉമ്മയല്ലേ മരിക്കാനായി കിടക്കുന്നത്, നിനക്ക് ആ മതമൊന്ന് വിട്ടുകൂടെ? സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തും ഞാൻ അംഗീകരിക്കാം, പക്ഷേ മതം വിട്ടു കളിയില്ല. അവസാനം സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ മരണാസന്നയാകുന്ന സമയം വന്നപ്പോൾ, ഏതു സമയവും ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന ഘട്ടം വന്നപ്പോ ഉമ്മ പറഞ്ഞു, മോനെ, ഇതാ ഞാൻ മരിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനെങ്ങാനും നിരാഹാരം കിടന്ന് മരിച്ചാൽ നാട്ടുകാര് മുഴുവനും നിന്നെ കുറിച്ച് ഉമ്മയെ കൊന്നവനെന്ന് പറയും, ഉമ്മാന്റെ ജീവന് വില കൊടുക്കാത്തവനെന്ന് പറയും. അതുകൊണ്ട് പിന്മാറു മോനെ. അപ്പ സഅദ് റളിയല്ലാഹു അൻഹു ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ടൊരു വചനം പറഞ്ഞു, ഉമ്മ, ഞാൻ നിങ്ങളേറെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹമുണ്ട്, വല്ലാത്ത ഇഷ്ടമുണ്ട്. പക്ഷേ ഒരൊറ്റ കാര്യം എന്റെ ഉമ്മ കേൾക്കണം, എനിക്ക് നിങ്ങളെപ്പോലെ 100 ഉമ്മമാരുണ്ടെന്ന് സങ്കല്പിച്ചോ. നിങ്ങളെപ്പോലെ 100 ഉമ്മമാരെക്കൊണ്ടെന്ന് നിങ്ങൾ സങ്കല്പിച്ചോ. അങ്ങനെ എല്ലാ ഉമ്മമാരും സമരം കിടക്കുന്നു. എല്ലാവർക്കും പറയാനുള്ളത് ഒറ്റ വിഷയമാണ്, സഅദ് ഇസ്ലാമിൽ നിന്ന് പുറത്തു വരുന്നത് വരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കൂല. അങ്ങനെ ഉമ്മമാര് 100 പേരും കിടന്നു. അവസാനം ഒരു ഉമ്മ മരിച്ചു, നിരാഹാരം കിടന്ന് മരണപ്പെട്ടു. രണ്ടാമത്തെ ഉമ്മയും മരിച്ചു, മൂന്നാമത്തെ ഉമ്മയും മരിച്ചു. അങ്ങനെ 99 ഉമ്മമാരും മരിച്ചു. എല്ലാവരുടെ മുമ്പിലും ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഈ ഞാൻ എന്റെ മതം രാജിവെക്കണമെന്ന വിഷയം. അങ്ങനെ 99 ഉമ്മമാരും മരണപ്പെട്ട് 100ാമതൊരൊറ്റ ഉമ്മ ബാക്കിയാകുന്നു. ആ ഉമ്മയും എന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇതാ മരിക്കാൻ പോകുന്നു. മോനെ, 100ാമത്തെ ഉമ്മയും മരിക്കാൻ പോവുകയാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു വാ മോനെ എന്ന് 100ാമത്തെ ഉമ്മ എന്നോട് ആവശ്യപ്പെട്ടാലും, ഉമ്മ, നിങ്ങൾക്ക് മരിക്കാമെന്നല്ലാതെ മതം വിട്ട് കളിയില്ല, എന്റെ ആദർശം വിട്ട് കളിയില്ലേ ഇല്ല. ഈ
ഉറച്ച തീരുമാനം അങ്ങ് കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ, ഞാൻ എന്റെ നിരാഹാരം അവസാനിപ്പിക്കുന്നു. വെള്ളം കുടിച്ച് ഉമ്മ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശുദ്ധ മതത്തിലേക്ക് കടന്നു വരുന്നു. ഞാൻ എന്തിനാ ചരിത്രം സമയം നീട്ടിക്കൊണ്ടുപോകാനല്ല, മറിച്ച് അവിടെ നമുക്കൊരു പാഠമുണ്ട്. ഏത് പ്രതിസന്ധിയുടെ ഘട്ടമാണെങ്കിലും, എത്ര പ്രശ്നകലുഷിതമായ സമയമാണെങ്കിലും മതം വിട്ട് കളിച്ചുകൂടാ, ആദർശത്തിൽ വ്യതിയാനം വന്നുകൂടാ, തെറ്റു ചെയ്യാൻ ആര് കൽപ്പിച്ചാലും നിർവഹിച്ചുകൂടാ. അതെ, അന്യ പെണ്ണിന്റെ കൂടെ യാത്ര ചെയ്യാൻ പുരുഷന് പാടില്ലല്ലോ. വിശദീകരിച്ചു കൊണ്ടുപോവുകയല്ല. നമ്മളെ വീട്ടിൽ ഉപ്പയുടെ ജ്യേഷ്ഠന്റെ മകൾ, അതെ നമ്മുടെ മകൾക്ക് ഉപ്പയുടെ നമ്മുടെ സഹോദരിക്ക് ഉപ്പയുടെ ജ്യേഷ്ഠന്റെ മകന്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. ഉമ്മയുടെ ജ്യേഷ്ഠന്റെ മകന് കൂടെ മകൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഹറാമായ യാത്രകൾ ഒരിക്കലും അനുവദനീയമല്ലല്ലോ. അത് ആര് ബൈക്കിൽ പോവാൻ പറഞ്ഞാലും അംഗീകരിച്ചുകൂടല്ലോ. അങ്ങനെ ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ കൂടെ പെണ്ണിന് യാത്ര ചെയ്തുകൂടല്ലോ. ഭർത്താവിന്റെ അനിയന്റെ കൂടെ കാറിലും ബൈക്കിലും തനിച്ച് യാത്ര ചെയ്യാൻ പാടില്ലല്ലോ. ഇങ്ങനെ ഹറാമായ യാത്രകൾ ഇനി ഉമ്മ കൽപ്പിച്ചാലും വാപ്പ കൽപ്പിച്ചാലും ഭർത്താവ് കൽപ്പിച്ചാലും ചെയ്തുകൂടേ. അങ്ങനെ ഹറാമുകൾ ആര് പറഞ്ഞാലും അനുസരിക്കേണ്ടതില്ല. തെറ്റു ചെയ്യാൻ ആര് പറഞ്ഞാലും പിന്തുണക്കേണ്ടതില്ല. അതിന് എത്ര പ്രതിസന്ധികൾ സഹിക്കേണ്ടി വന്നാലും നമ്മൾ അവിടെ സഹിച്ച് പിടിച്ചു നിന്നേ പറ്റൂ. അതാണ് നബി ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. അൽ ഇതാഅതു ഇൻ അമറ ഗൈറ മഅസിയതി, തെറ്റല്ലാത്ത എന്ത് കാര്യങ്ങൾ ഉമ്മ വാപ്പമാര് കൽപ്പിച്ചാലും നിർവഹിച്ചേ പറ്റൂ. സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടുപോകും. കടയിൽ പോകൽ എന്താ ഹുക്കുമ്? ഹലാലെന്നല്ലേ നമ്മൾ ഹുക്കുമ് പറയാൻ പറ്റൂ. പക്ഷേ ഉമ്മ പറഞ്ഞു, മോനെ ഒന്ന് കടയിൽ പോയിട്ട് വരണോ, സാധനം വാങ്ങിയിട്ട് വരണമെന്ന് ഉമ്മ കൽപ്പിച്ചാൽ ആ ഹലാലിന്റെ മതവിധി മാറുന്നു, നിർബന്ധമാകുന്നു. ഉമ്മയുടെ വീട്ടിലൊന്ന് പോകണമെന്ന് ഉമ്മ നമ്മളോട് കൽപ്പിക്കുന്നു. എന്നാൽ ഇതുവരെ സുന്നത്തായിരുന്നു ഉമ്മയെ സന്ദർശിക്കൽ. പക്ഷേ ഉമ്മ പോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ വാപ്പ പോകാൻ പറഞ്ഞു. അങ്ങനെ വാപ്പയോ ഉമ്മയോ നമ്മളോട് കൽപ്പിച്ചാൽ അതോടെ ആ ചെയ്യുന്ന പ്രവൃത്തി നിർബന്ധമായി പോയി. ചില്ലറ ആളുകളല്ല ഉപ്പയും ഉമ്മയും, ചെറിയ ആളുകളല്ല ഉപ്പയും ഉമ്മയും. അവർക്ക് നമ്മളെ പല വിഷയങ്ങളിൽ ഇടപെടാനുള്ള അവകാശമുണ്ട്. പറഞ്ഞാൽ സമയം നീളും, ഞാൻ ചുരുക്കിക്കൊണ്ടുവരട്ടെ. ഇനി അഞ്ചാമതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, നീ നിന്റെ വാപ്പയോടും ഉമ്മയോടും ദേഷ്യമില്ലാതെ മയത്തിൽ സംസാരിക്കണേ. വാപ്പയോട് മിണ്ടാതിരിക്കണമെന്നല്ല പറഞ്ഞത്, വാപ്പയോടൊന്നും പറയരുതെന്നല്ല പറഞ്ഞത്, ഉമ്മയോട് ദേഷ്യം പിടിച്ചു പോകുമെന്ന് വിചാരിച്ച് മിണ്ടരുതെന്നല്ല പറഞ്ഞത്. നീ അവരോട് നന്നായി സംസാരിക്കണം. വെറുപ്പ് കൂടാതെ, ദേഷ്യം കൂടാതെ, ഈർഷ്യത കൂടാതെ അവരോട് സംസാരിക്കണേ മുഅ്മിനേ. സുബ്ഹാനല്ലാഹ്. പല കുടുംബങ്ങളിലും മാതാപിതാക്കൾ തുറങ്കലിലാണ്, അഥവാ ജയിലുകൾ പോലീസ് സ്റ്റേഷനിലെ ജയിലുകളല്ല, മറിച്ച് സ്വന്തം വീട്ടിൽ തുറങ്കലിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട്. അവർക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, അവരോട് ആരും സംസാരിക്കാനും വരുന്നില്ല. അവർക്ക് വേണ്ട ഭക്ഷണം വരുന്നുണ്ട്, അവർക്ക് വേണ്ട മരുന്നുകൾ മകൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പറയും, ബാപ്പാക്ക് എന്താ ഒരു കുറവുള്ളത്, ഉമ്മാക്ക് ഇപ്പൊ എന്തെങ്കിലും എന്താ പ്രശ്നമുള്ളത്?
അവർക്ക് സമയാകുമ്പം ഭക്ഷണം കിട്ടുന്നില്ലേ, സമയമാകുമ്പോൾ അതാ മരുന്ന് കിട്ടുന്നില്ലേ, പക്ഷേ അതേ സമയമാകുമ്പോ വെള്ളം കിട്ടുന്നില്ലേ, ഇതൊക്കെ ജയിലിലും കിട്ടുന്നില്ലേ, സമയമാകുമ്പം ഭക്ഷണം കിട്ടൂലേ, സമയമാകുമ്പോൾ മരുന്ന് കിട്ടൂലേ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ജയിലിലും ഉണ്ടല്ലോ. പക്ഷേ ജയിൽ എന്തുകൊണ്ടാണ് ശിക്ഷാമുറയായി മാറിയത്? അവിടെ സമ്പർക്കത്തിന്റെ കുറവ് തന്നെയാണ്. ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള ഉപ്പമാരും ഉമ്മമാരും അവരിങ്ങനെ കട്ടിലിൽ കിടക്കുന്നു, അല്ലെങ്കിൽ റൂമിൽ കഴിച്ചു കൂട്ടുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, നമ്മളെ വാപ്പാന്റെ അടുക്കൽ, ഉമ്മയുടെ അടുക്കൽ, വല്യുപ്പയുടെ അടുക്കൽ, വല്യുമ്മയുടെ അടുക്കൽ ഒരു ദിവസം ഒരു 10 മിനിറ്റ് സമയം അവരെ ചാരയൊന്നിരിക്കാമോ? അവരെ മുതുകിലൊന്ന് തടവിക്കൊടുത്ത് അവരെ ശരീരത്തോടൊന്ന് ചേർന്നു നിന്ന് അവരോടൊന്ന് കുശലം പറഞ്ഞ് കുശലാന്വേഷണം നടത്തി അവരെ കൂടെ നിൽക്കാൻ കഴിയുമോ? എങ്കിൽ നീ കൊടുക്കുന്ന മരുന്നിനേക്കാൾ, നിങ്ങൾ നൽകുന്ന ഭക്ഷണത്തെക്കാൾ, നിങ്ങൾ നൽകുന്ന അത്യാധുനിക സംവിധാനങ്ങളെക്കാൾ ആ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും സന്തോഷിക്കുന്നത്, അവർ സംതൃപ്തരാകുന്നത്, അവരെ ആരോഗ്യത്തിന് മേന്മ വരുന്നത്, അവരെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നത് ഈ ഒരൊറ്റ പരിചരണം കൊണ്ടാകും കേട്ടോ. അവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം, അവരോട് ചേർന്നു നിൽക്കാൻ സമയം കണ്ടെത്തണം. ഇത് ഉപ്പമാരോടും ഉമ്മമാരോട് മാത്രമല്ല, നമ്മളെ കയ്യിൽ മൊബൈൽ ഫോണില്ലേ വല്ലാത്ത അപകടകാരിയാണ്. ഞാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവനാണ്, എനിക്കും FB-യിൽ അക്കൗണ്ട് ഉള്ളവനാണ്, ഞാനും യൂട്യൂബുകളിൽ പ്രസംഗം ഇടുന്നവനാണ്. സ്വന്തം ചാനലെങ്കിലും പലരും എന്റെ ക്ലിപ്പുകളൊക്കെ ഇടും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അതിൽ നിന്ന് ഞാനൊരു വരുമാനവും പറ്റാറില്ല. ഇതുവരെ ഞാൻ ആ വിഷയത്തിൽ ആരോടും ഒരു നയാ പൈസയും വാങ്ങിയിട്ടുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവനാണ്. പക്ഷേ നമ്മളെ ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കൾ തമ്മിൽ ഭക്ഷണം കഴിക്കാനും സൊറ പറയാനും ഹോട്ടലിൽ പോകുന്നു. പക്ഷേ എന്താ കഴിച്ചെന്ന് പോലും നമുക്ക് ഓർമ്മയില്ല. നമ്മളെ ശ്രദ്ധ മുഴുവനും മൊബൈൽ ഫോണിലാണ്. നമ്മൾ അപ്പയും വാട്സപ്പിൽ മെസ്സേജിലാണ്. നമ്മളപ്പോഴും യൂട്യൂബിൽ ബ്ലൂടൂത്ത് നമ്മൾ ഹെഡ്സെറ്റും ഫിറ്റ് ചെയ്ത് നമ്മൾ അപ്പയും പാട്ട് കേൾക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വേണ്ടാത്ത രംഗങ്ങൾ കാണുകയാണ്. ഇങ്ങനെ ബന്ധം മുറിക്കല്ലേ ഉപ്പമാരെ, ബന്ധം മുറിഞ്ഞു പോകല്ലേ ചെറുപ്പക്കാരെ. എന്നേതു ദാമ്പത്യ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളില്ലാത്തത്? ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമാണ്, ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും തമ്മിൽ പ്രശ്നമാണ്, ഭാര്യയുടെ മാതാപിതാക്കളോട് പ്രശ്നത്തിലാണ്, ചേട്ടനും അനിയനും തമ്മിൽ അകൽച്ചയിലാണ്, സഹോദരിയും സഹോദരനും തമ്മിൽ പിണക്കത്തിലാണ്, അയൽവാസികൾ തമ്മിൽ പ്രശ്നത്തിലാണ്. എന്തേ കാരണോ? അവന്റെ പ്രതിസന്ധികളെ കുറിച്ച് ഇവൻ അറിയില്ല, ചേട്ടന്റെ അവസ്ഥകളെ കുറിച്ച് അനിയൻ അറിയില്ല. അനിയൻ വീട്ടിലേക്ക്, എന്റെ വീടിന്റെ നിർമ്മാണം നടക്കുമ്പോൾ അനിയൻ ഒന്നും തന്നില്ലെന്നു ചേട്ടൻ പരാതി പറയുന്നു. പക്ഷേ അനിയൻ ജോലിക്ക് പോയിട്ട് മാസങ്ങളായെന്ന് ചേട്ടൻ അറിയുന്നില്ല. അങ്ങനെ തുടങ്ങി പലരുടെയും പ്രശ്നങ്ങൾ പരസ്പരം ഷെയർ ചെയ്യപ്പെടുന്നില്ല. നമ്മളെ ലോകം വാട്സപ്പിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു, നമ്മളെ ലോകം ഇൻസ്റ്റാഗ്രാമിൽ ഒതുങ്ങിപ്പോകുന്നു, നമ്മളെ ലോകം അതുപോലെ തന്നെ ടെലഗ്രാമിലും അതുപോലത്തെ മറ്റു സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഒതുങ്ങിപ്പോകുന്നു. അരുത് കേട്ടോ, ഒരിക്കലും ജീവിതം നശിപ്പിച്ചുകൂടാ. നമ്മളെ ഉപ്പയോട് അല്പം സംസാരിക്കാൻ സമയം കാണണം, നമ്മളെ ഉമ്മയോട് സംസാരിക്കാൻ സമയം കാണണം, ഭാര്യമാരോട് സംസാരിക്കാൻ ഭർത്താക്കന്മാര് സമയം കാണണം, ഭർത്താക്കന്മാരോട് സംസാരിക്കാൻ ഭാര്യമാര് സമയം കാണണം. കൂട്ടത്തിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഇന്ന് ചില ആധുനിക സൂഫി വനിതകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ 24 മണിക്കൂറും ഓൺലൈനിൽ വഅ്ള്
വഅദ് കേൾക്കുകയാണ്. 24 മണിക്കൂറും വാട്സപ്പ് സ്വലാത്ത് ഗ്രൂപ്പിലാണ്. 24 മണിക്കൂറും വാട്സപ്പിൽ അതാ ഖുർആൻ ഖത്മോതുന്ന തിരക്കിലാണ്. ഭർത്താവിനെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല, മക്കളെ പരിചരിക്കാൻ സമയം കിട്ടുന്നില്ല, നാട്ടിലുള്ള മറ്റു കാര്യങ്ങളൊന്നും ഇടപെടാൻ സമയം കിട്ടുന്നില്ല. ആ വാട്സപ്പ് തന്നെ അന്യ പുരുഷന്മാരുള്ള സ്വലാത്ത് ഗ്രൂപ്പുകള്, അന്യ പുരുഷന്മാരുള്ള ഖുർആനിന്റെ ഖത്മ ഗ്രൂപ്പുകള്. അങ്ങനെ ഒരു ഇസ്ലാമില്ല, അങ്ങനെ ഒരു മതം നമുക്കില്ലേ ഇല്ല. മതം ലോകം എത്ര പുരോഗമിച്ചാലും, എന്തെല്ലാം സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ അപ്ഡേറ്റ് ആയാലും, എന്തെല്ലാം ഏതെല്ലാം രൂപത്തിൽ വളർന്നു പന്തലിച്ചാലും മതത്തിന്റെ ശ്രേണിയിൽ മാറ്റം വരൂല. 2025 ഒരു മതം നമുക്കില്ല. ഇനി 2225 ആയാലും മാറ്റം വരൂല. 3025 ആയാലും മാറ്റം വരൂല. അത് നമ്മൾ ചെയ്യുന്നതിൽ മാറ്റം വന്നാൽ മതം ഉത്തരവാദികളല്ല. അതേ മതത്തിന്റെ പണ്ഡിതന്മാർ ഉത്തരവാദികളല്ല. ഈ പ്രസംഗിക്കുന്ന ഞാൻ തന്നെ വല്ല തെറ്റും ചെയ്താൽ മതം ഉത്തരവാദിയല്ല. മറിച്ച് മതത്തിന്റെ നിയമം ഒന്നേ ഉള്ളൂ. അതിന് വ്യക്തമായ അച്ചടക്കമുള്ള മതമാണിത്, വ്യക്തമായ ഇജാബുള്ള മതമാണിത്, വ്യക്തമായ മറയുള്ള ഇജാബുള്ള മതമാണിത്. ഈ മതത്തിനു മാറ്റമില്ലേ ഇല്ല. ഇതിൽ യാതൊരു സങ്കോചവും ആർക്കും വേണ്ട. ആരെങ്കിലും പറയുമ്പോഴേക്ക് നമ്മൾ പേടിച്ചു പോകണ്ട. നമ്മളെ മതം മാറ്റി പറയേണ്ടി വരുമോ എന്ന ചിന്ത വേണ്ട. ഇത് അള്ളയുണ്ടാക്കിയ മതമാണ്. ഈ മതം അള്ളാഹ്ക്കല്ലാതെ തിരുത്താൻ ഒരാൾക്കും അവകാശമില്ല. അള്ളാഹു തനതായ രൂപത്തിൽ പ്രവർത്തിക്കാൻ അള്ളാഹ് നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കളോട് നീ നന്നായി സംസാരിക്കണം, അവരെ കൂടെ ഇരിക്കണം, അവരോട് ചീത്ത പറയരുത്, ദേഷ്യം പിടിക്കരുത്. ഇനിയോ 6ാമതായി പറയുന്നു, ഇനി ഇലൽ ഖിസ്വതി കസാഹു ഇൻ ഖദറ അലൈഹാ. മാതാപിതാക്കൾക്ക് വല്ല വസ്ത്രവും ആവശ്യം വന്നാൽ നീ അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കണം. എപ്പോൾ ഇൻ ഖദറ അലൈഹാ, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ. ഇസ്ലാം എത്ര സൂക്ഷ്മമായ കാര്യം പറയുന്നത്. നിന്റെ മാതാപിതാക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ വസ്ത്രം വാങ്ങിക്കൊടുക്കണം. നേരെ മറിച്ച് മക്കൾക്ക് 4ഉം 5ഉം ജോഡി വസ്ത്രം എടുക്കുന്നുണ്ട്, ഭാര്യക്ക് 2ഉം 3ഉം 4ഉം വാങ്ങുന്നുണ്ട്. അപ്പൊ ഉമ്മാക്ക് വാങ്ങിയില്ലേ? മകന്റെ ചോദ്യല്ലേ, ഉമ്മാക്ക് ഇപ്പൊ എങ്ങോട്ടാ പോകാനുള്ളത്? ഉമ്മാക്ക് ഇപ്പൊ ഡ്രസ് വാങ്ങിയിട്ട് എപ്പോഴാ എവിടെ പോകാനാണ്? അതൊന്നും നീ അറിയണ്ട. നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് നീ വസ്ത്രം വാങ്ങിക്കൊടുക്കണം. നിന്റെ മക്കൾക്ക് വാങ്ങുമ്പോൾ, ഭാര്യക്ക് വാങ്ങുമ്പോൾ നിന്റെ മാതാപിതാക്കളെയും നീ പരിഗണിക്കണേ. ഇനി ഭാര്യ മറന്നാൽ ഭർത്താവ് ഓർമ്മപ്പെടുത്തണം, ഭർത്താവ് മറന്നാൽ ഭാര്യ ഓർമ്മപ്പെടുത്തണം. ഇനി വല്യുപ്പയെയും വല്യമ്മയെയും ഉമ്മയും വാപ്പയും മറന്നാൽ മക്കളെ നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അത് നമ്മുടെ ബാധ്യതയാണ് കേട്ടോ. അവർക്ക് വസ്ത്രം ആവശ്യം വന്നാൽ നീ വസ്ത്രം വാങ്ങിക്കൊടുക്കണം. ഇനി 7ാമതായി പറയുന്നു, അൽ മശിയു ഖൽഫഹു. ഇതൊക്കെ പറഞ്ഞാൽ മണിക്കൂറുകൾ അങ്ങനെ നീണ്ടു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, പണ്ഡിതന്മാരത് ക്രോഡീകരിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മാതാപിതാക്കളെ പിറകിൽ നടക്കണേ. എത്ര സൂക്ഷ്മമായ അവതരണമാണ്. സുബ്ഹാനല്ലാഹ്. ഉപ്പാന്റെയും ഉമ്മാന്റെയും മുന്നിൽ നടന്നാൽ അവരെ പിറകിലാക്കിയിട്ട് നീ മുന്നിൽ നടക്കാൻ പാടില്ല. അപ്പൊ ഇനി ബൈക്ക് ഓടിക്കുന്നവൻ ബാപ്പാനെ മുമ്പ് വെച്ചിട്ട് ഓടിക്കണോ എന്നല്ല പറഞ്ഞത്, മറിച്ച് അതൊക്കെ അതിന്റെ സാന്ദർഭികമായ പഠനം നടത്തണം. ഉപ്പാന്റെയും ഉമ്മയുടെയും മുന്നിൽ നടക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. കാറ് വാങ്ങി മുന്നിൽ ആരായിരിക്കേണ്ടത്? മുഞ്ചുള്ള പെണ്ണാണോ മുന്നിലിരിക്കേണ്ടത്? അല്ലേ അല്ല. നിന്റെ പ്രായം ചെന്ന ഉമ്മാനെ മുന്നിലിരുത്തിക്കോളണം, നിന്റെ പ്രിയപ്പെട്ട ഉപ്പയെ മുന്നിലിരുത്തിക്കോളണം. അല്ലാതെ ഭാര്യയെയും മക്കളെയും ഇരുത്താൻ പാടില്ല. കാരണം നമ്മൾ ദുനിയാവിന് വേണ്ടിയല്ല ജീവിക്കുന്നത്, നമ്മൾ ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അവിടെ രക്ഷപ്പെടാനുള്ള വഴി ഇത് മാത്രമേ ഉള്ളൂ.
മാതാപിതാക്കളെ മുന്നിൽ നടക്കാൻ പാടില്ല. പണ്ഡിതന്മാരെത്രയാണ് വിശദീകരിക്കുന്നത്, സമയമില്ല. സുബ്ഹാനല്ലാഹ്, ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അപ്പം മാതാപിതാക്കളോട് ചെയ്യേണ്ട ഏഴാമത്തെ കടമയായി പറയുന്നത് അൽ മശിയു ഖൽഫഹു, അവരെ പിറകിൽ നടക്കലാണ്. എന്തൊരു സന്തോഷമുള്ള യാത്രയാണ്. വാപ്പ രാജാവാണ്, ഉമ്മ രാജ്ഞിയാണ്. നമ്മളെ സ്വർഗം നമുക്ക് തരാനുള്ളത് അവരാണ്. അവരിങ്ങനെ മുന്നിൽ ലീഡറായി മുന്നിൽ നടക്കുന്നു. മക്കളായ നമ്മൾ പിറകിൽ നടക്കുന്നു. നമ്മളെ മക്കൾ നമ്മുടെ പിറകിൽ നടക്കുന്നു. ഇങ്ങനെ മാതൃകാപരമായ കുടുംബം ചിട്ടപ്പെടുത്താൻ കഴിയണം. ഇനി എട്ടാമതായി പറയുന്നു അൽ ഇർലാഉ ലഹു ബിമാ റളിയ ലിനഫ്സിഹി, നിന്റെ ശരീരത്തിന് നീ എന്താണോ തൃപ്തിപ്പെടുന്നത് അത് നിന്റെ മാതാപിതാക്കൾക്കും നീ തൃപ്തിപ്പെട്ടേ പറ്റൂ. നിനക്കെന്താ ഇഷ്ടം നിന്റെ മാതാപിതാക്കൾക്കും നീ തൃപ്തിപ്പെട്ടു കൊടുക്കണം. അഥവാ നിനക്കൊരു പല്ലുവേദന വന്നു, നീ ഉടനെ ഏറ്റവും നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യുന്നു. നിന്റെ ഭാര്യക്കൊരു അസുഖം വന്നു, വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ നിന്റെ മക്കൾക്ക് അസുഖം വന്നു, നീ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുന്നു. ഉമ്മാക്കൊരസുഖം വന്നു, ഉടനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരോടെങ്കിലും നിർദ്ദേശിക്കുന്നു. എന്തേ പറ്റിയത്? ഗവൺമെന്റ് ഹോസ്പിറ്റല് മോശമായിട്ടല്ല, മറിച്ച് നീ എന്താണ് അങ്ങോട്ട് പോകാത്തത്? ഉസ്താദേ, അവിടെ പോയാ ക്യൂ നിൽക്കാനാകൂല. അപ്പം നിന്റെ ഉമ്മയോ, നിനക്ക് ക്യൂ നിൽക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ എന്റെ ഉമ്മ ക്യൂ നിൽക്കുന്നതും എനിക്ക് ഇഷ്ടമാവാൻ പാടില്ല. അവിടത്തെ തിരക്ക് എനിക്കിഷ്ടമല്ല, എന്നാൽ എന്റെ ഉമ്മയും തിരക്കുന്നത് എനിക്കിഷ്ടമല്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടർമാര് മാന്യമായി പെരുമാറുന്നില്ല, അതുകൊണ്ട് എനിക്ക് അവരെ സമീപിക്കാൻ ഇഷ്ടമില്ല. എന്നാൽ എന്റെ ഉമ്മാനെയും എനിക്ക് അവിടെ കാണിക്കാൻ ഇഷ്ടമില്ല. ഞാൻ എന്റെ ശരീരത്തിന് എന്താണോ ഇഷ്ടപ്പെടുന്നത്, എനിക്ക് AC കാറിൽ പോകാനാണ് താല്പര്യം. എന്നാൽ എന്റെ ഉമ്മയും AC കാറിൽ പോയിക്കൊള്ളണം. അതാ എന്റെ ഭാര്യയ്ക്ക് എവിടെയോ പോകണമെന്ന് ഞാൻ പണിയുടെ തിരക്കിലാണ്, ജോലി തിരക്കിലാണ്. അപ്പോൾ ഭാര്യ വിളിച്ചു, എനിക്ക് എന്റെ വീട്ടിലൊന്ന് പോകണം. എന്നാൽ 2 മണിയാകുമ്പോഴേക്ക് നീ ഒരുങ്ങി നിന്നോ, ഞാൻ കാറുമായിട്ട് അങ്ങ് വരാം. സുബ്ഹാനല്ലാഹ്, നല്ലതാണ്, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ പിറ്റേ ദിവസം ഉമ്മ വിളിച്ചു, ഉമ്മ ഞാൻ അപ്പുറത്ത് ഹബീബിന്റെ ഓട്ടോ അങ്ങ് വിട്ടുതരാം, നിങ്ങൾ ആ ഓട്ടോയിൽ അങ്ങ് പോയിട്ട് വാ. എന്തേ നിന്റെ ഭാര്യക്ക് നീ ആ ഓട്ടോ വിളിച്ചു കൊടുക്കാത്തത്? ഓട്ടോക്കാർക്ക് ഓട്ടം കിട്ടും തടസ്സപ്പെടുത്തുകയല്ല, മറിച്ച് എന്തേ നിന്റെ ഭാര്യക്ക് കാറ്, നിന്റെ ഉമ്മാക്ക് എന്തുകൊണ്ട് ഓട്ടോ? പാടില്ല. നിന്റെ ശരീരത്തിന് നീ എന്താണോ ഇഷ്ടപ്പെടുന്നത്, നിന്റെ ഭാര്യക്ക് നീ എന്താണോ ഇഷ്ടപ്പെടുന്നത്, നിന്റെ മക്കൾക്ക് നീ എന്താണോ ഇഷ്ടപ്പെടുന്നത്, അത് നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും ലഭിക്കുന്നത്. ഇഷ്ടപ്പെടുന്നത് വരെ നീ യഥാർത്ഥ മാതാപിതാക്കളോട് ഗുണം ചെയ്തവനായി പരിഗണിക്കുകയില്ല. ഇതൊക്കെ വിശദീകരിക്കാൻ ഒരുപാടുണ്ട്, സമയത്തിന്റെ ദൈർഘ്യം ഭയക്കുന്നു. ഇനി 9ാമതായി പറയുന്നു വൽ ഇക്റാഹു ലഹു ബിമാ യക്റഹു ലിനഫ്സിഹി, നിന്റെ ശരീരത്തിന് നീ എന്തെല്ലാമാണോ ഇഷ്ടപ്പെടാത്തത് അതൊന്നും എന്റെ ഉമ്മാക്കും എന്റെ വാപ്പക്കും ഉണ്ടാവാൻ പാടില്ല. ഇതാ നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയത്, എനിക്ക് ഫാനിന്റെ ശബ്ദം കേൾക്കാൻ വയ്യ, എന്നാൽ എന്റെ ഉമ്മാക്കും ശബ്ദമില്ലാത്ത ഫാനായിക്കൊള്ളണം. എനിക്ക് ചൂട് സഹിക്കാൻ പറ്റൂല, എനിക്ക് ഇഷ്ടമല്ല, എന്നാൽ എന്റെ ഉമ്മാക്കും AC വെച്ചു കൊടുത്തോളണം. അത് ഉസ്താദേ ഉമ്മ ഇടൂല, ഇടലും ഇടാതിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ നീ വെച്ചു കൊടുക്കൽ നിന്റെ ബാധ്യതയാണ്. ഇങ്ങനെ തുടങ്ങി നിന്റെ ശരീരത്തിന് ഇഷ്ടമുള്ളതൊക്കെ അവർക്കും ഇഷ്ടമാകണം, അഥവാ അവർക്കും ലഭിക്കുന്നത് നിനക്ക് ഇഷ്ടമാകണം. നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നിന്റെ മാതാപിതാക്കൾക്കും ചെയ്തു കൊടുക്കരുത്. അങ്ങനെ നിന്റെ മാതാപിതാക്കളെ നിന്റെ ശരീരത്തെ പോലെ അതിനേക്കാളപ്പുറം നീ അവരെ സ്നേഹിക്കുന്നത് വരെ നീ യഥാർത്ഥത്തിൽ മാതാപിതാക്കളോട് നന്മ ചെയ്തവരെ ഗണത്തിൽ പെടുകയില്ലെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു, അതുപോലെ ദുർറത്തുൻ നാസുഹീൻ അടക്കമുള്ള പല ഗ്രന്ഥങ്ങളെയും വിശദീകരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. 15ാമതായി 10ാമതായി പറയുന്നു അദ്ദുആഉ ലഹു ബിൽ മഅഫറതി കുല്ലമാ ദഅ ലിനഫ്സിഹി, നീ എപ്പോഴെല്ലാം
ഇപ്പോഴെല്ലാം നിന്റെ ശരീരത്തിന് വേണ്ടി നീ ദുആ ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മജ്‌ലിസിലേക്ക് 50 രൂപ സംഭാവന ഇടുമ്പോൾ എന്റെ രോഗം മാറണം, എന്റെ പാപം പൊറുക്കണം, എന്റെ മക്കൾ നന്നാവണം, എന്റെ ഭാര്യയ്ക്ക് ഗുണമുണ്ടാകണം, ഇങ്ങനെ നീ എന്തെല്ലാം കാര്യങ്ങൾ സ്വതക്ക ഇടുമ്പോൾ മനസ്സിൽ കരുതുന്നുണ്ടോ? അപ്പോഴെല്ലാം നിന്റെ പ്രാർത്ഥനയിൽ അല്ലാ എന്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ, എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ഉപ്പാന്റെ ഉമ്മയുടെ രോഗം മാറണേ, ഇങ്ങനെ അവരെയും കൂടെ നീ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നത് വരെ നിന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്ത നന്മ ചെയ്തവരെ കൂട്ടത്തിൽ നിന്നെ പെടുത്താൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ 20ഓളം കാര്യങ്ങൾ വേറെയും വേണ്ടി പറയാനുണ്ട്. എന്റെ സമയം അവസാനിക്കുന്നു, എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ മാതാപിതാക്കളോടുള്ള കടമ ചെയ്യുന്ന ഉപ്പമാർ, ഇങ്ങനെ മാതാപിതാക്കളോട് കടമ ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ എത്ര ചെയ്തു കൊടുത്താലാണ് അവസാനിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് നിരവധിയായ ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതാ പ്രായം ചെന്നൊരു സ്ത്രീയെ ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യുന്നത് കണ്ടപ്പോൾ അതാ ഒരു മഹാൻ ചോദിക്കുന്നു, അല്ലയോ മോനെ, ഇതാ ഹജ്ജിന്റെ എല്ലാ കർമ്മവേളകളിലും നിന്റെ കഴുത്തിൽ കൊട്ട കാണുന്നുണ്ടല്ലോ, എന്താണ് നീ ആ കുട്ടയിൽ ചുമന്നുകൊണ്ടിരിക്കുന്നത്? അപ്പ ആ ചെറുപ്പക്കാരൻ പറയുന്നു, ഉമ്മീ വഅന അഹ്മിലുഹാ മുദ്ദത 7 സിനീൻ. ഞാൻ ആ കുട്ടയിൽ ചുമന്നു നടക്കുന്നത് എന്താണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. 70 കൊല്ലമായി ഞാൻ എന്റെ ഉമ്മയെ കുട്ടയിൽ ചുമന്നു നടക്കുകയാണ്. ഞാൻ എന്റെ ഉമ്മയോടുള്ള കടമ വീട്ടിയവനാകുമോ? എല്ലാ സമയത്തും ഞാൻ എന്റെ ഉമ്മയെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. ഹജ്ജിന് വരുമ്പോൾ മാത്രമല്ല, ഏത് പ്രവർത്തനങ്ങളിലേക്ക്, ഏത് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എന്റെ ഉമ്മ എന്റെ ചുമലിലുണ്ട്. ഞാൻ എന്റെ ഉമ്മയോടുള്ള കടമ വീട്ടിയവനാകുമോ? ഉടനെ ആ പണ്ഡിതൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല, ഇല്ല. നീ നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരൊറ്റ സെക്കൻഡ് കഴിച്ചു കൂട്ടിയതിന് പകരം പോലും നിന്റെ 70,000 നിന്റെ 70 വർഷക്കാലത്തെ അധ്വാനം പകരമാകുന്ന പ്രശ്നമേ ഇല്ല. 70 കൊല്ലം കുട്ടയിൽ ചുമന്നു നീ നടന്നില്ലേ? അത് നിന്റെ ഉമ്മ നിന്നെ ഉദരത്തിൽ ഒരു സെക്കൻഡ് ചുമന്നതിന് പകരം പോലും പകരം പറയാൻ കഴിയൂല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രിയപ്പെട്ട അനുചരന്മാരിൽപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മാനവറുകളുടെ അടുക്കൽ ഒരിക്കൽ അതാ ഒരു സ്വഹാബി, ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയുന്നു, അല്ലയോ ഉമർ തങ്ങളെ, ഞാൻ എന്റെ ഉമ്മാക്ക് ഏതാവശ്യത്തിന് വേണമെങ്കിലും ഞാൻ എന്റെ ഉമ്മയെ മുതുകിൽ ചാരി നിർത്തിയിട്ട് മണിക്കൂറുകളോളം എന്റെ ഉമ്മാക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങൾ മുഴുവനും നിർവഹിക്കുന്നത് വരെ ഞാൻ എന്റെ ഉമ്മയെ എന്റെ ചുമരിനോട് ചേർത്തു നിർത്തി അനങ്ങാതെ നിന്നു കൊടുക്കുന്നു. ഇങ്ങനെ ഞാൻ ഒരുപാട് വർഷമായി അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടുള്ള ചോദ്യം, ഹൽ അദ്ദൈതു ഹഖ്ഖഹാ, ഞാൻ എന്റെ ഉമ്മാനോടുള്ള കടമ തീർത്തവനാകുമോ? നമുക്ക് നമ്മളെ ഉമ്മയെ കുറിച്ച് പറയാനുള്ളത്, ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കുന്നു, ഉമ്മയെ കുളിപ്പിക്കുന്നു, ഇതൊക്കെയല്ലേ പറയാനുള്ളൂ. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എന്റെ ഉമ്മയെ ചേർത്തു നിർത്തിയിട്ട് ഉമ്മാക്ക് എന്തു ചെയ്യാനുള്ള സമയം മുഴുവനും ഇതാ വർഷങ്ങളോളമായി ഉമ്മാക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ എന്റെ ഉമ്മയോടുള്ള ഹക്ക് വീട്ടിയവനാകുമോ? അപ്പോഴും ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇല്ല മോനെ, ആ കാലം
അത്രയും നീ ഉമ്മയെ നോക്കിയെന്നു മാത്രമല്ല 1000 കൊല്ലം ഇതുപോലെ നിന്റെ ഉമ്മയെ നീ പരിചരിച്ചാലും നിന്റെ ഉമ്മ നിന്നെ ഉദരത്തിൽ പേറിയതിന് പകരം ഒരു സെക്കൻഡിന്റെ പകരമാകൂല. എന്തേ കാരണം പറയുന്നത്? നീ ഇപ്പോഴും നിന്റെ മനസ്സിലുള്ള ചിന്ത എന്നാണ്, എന്റെ ഉമ്മ മരിക്കുന്നത് വരെ ഉമ്മാനെ നല്ല നിലയിൽ നോക്കണമെന്നല്ലേ, എന്റെ ഉമ്മാന്റെ അവസാനം വരെ ഉമ്മാനെ ശരിക്ക് പരിചരിക്കണമെന്നല്ലേ. എന്നാൽ ഉമ്മയുടെ ചിന്തയോ ഞാൻ മരിക്കുന്നത് വരെ, ഞാൻ മരിക്കുന്നതിന്റെ മുമ്പ് എന്റെ മകനൊരു ജോലിയാകണം, ഞാൻ മരിക്കുന്നതിന്റെ മുമ്പ് എന്റെ മകനൊരു കല്യാണം കഴിക്കണം, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ മകനൊരു മകളാ കുട്ടിയാകണം, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ മക്കൾക്ക് വീടാകണം. ഇങ്ങനെ അവരുടെ മരണം ആദ്യം കൊതിക്കുന്നു, പിന്നെയല്ലേ മക്കളെ കുറിച്ച് ആലോചിക്കാറുള്ളൂ. അങ്ങനെയല്ലേ പ്രസവം നടന്നത്, അങ്ങനെയല്ലേ നിന്നെ ഉദരത്തിൽ പേറിയത്. അതുകൊണ്ട് തന്നെ നിന്റെ മരുന്ന് എത്ര കാലം നിന്റെ മാതാപിതാക്കളെ പരിചരിച്ചാലും അത് പകരമാവൂല. എന്റെ പ്രസംഗം അവസാനിപ്പിക്കട്ടെ മുഅ്മിനീങ്ങളെ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മുത്തായ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. എല്ലാവരെയും രക്ഷപ്പെടുത്താൻ അവകാശമുള്ള ഒരാളല്ലേ ലോകത്തുള്ളൂ, തെറ്റുകളൊന്നും ചെയ്യാത്തൊരൊറ്റ നേതാവല്ലേ ലോകത്തുള്ളൂ. ആ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തായ തങ്ങൾ പറയുന്നു, ജനങ്ങളെ, എനിക്കവിടെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. ആരാണെന്നറിയുമോ? ഞാൻ എല്ലാവരെയും സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചു എന്ന പ്രതീക്ഷയോടെ ഞാൻ സ്വർഗത്തിന്റെ പാലം കടക്കുമ്പോ അതാ പിപ്പുറത്ത് നിന്ന് വീണ്ടും കരച്ചിലിന്റെ ശബ്ദം കേൾക്കുന്നു. ഹബീബായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ ആ ശബ്ദം കേൾക്കുമ്പോ തിരിച്ചു വരുന്നു. എന്നിട്ട് അല്ലാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുകയാണ്. ആ സമയത്ത് അല്ലാഹ് പറയുന്നു, നബിയേ, സുജൂദിൽ വീഴണ്ട നബിയേ, തല ഉയർത്തൂ നബിയേ. ആ കരയുന്നത് ആരാണെന്നറിയുമോ? മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയവരാണ് നബിയേ. തങ്ങളെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ പറഞ്ഞാലും അവരെ രക്ഷപ്പെടുത്തൂല നബിയേ. അവരെ മാതാപിതാക്കൾ അവരെ തൃപ്തിപ്പെട്ടു എന്ന് പറയുന്നത് വരെ രക്ഷയില്ല നബിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമത്തോടെ വീണ്ടും അതാ സ്വർഗത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നു. പക്ഷേ കരച്ചിലിന്റെ ശബ്ദം പിന്നെയും കേൾക്കുന്നു. ഹബീബായ മുത്തുനബിയല്ലേ, റഹ്മത്തുൽ ലിൽ ആലമീനല്ലേ, അവിടത്തേക്ക് തന്റെ അനുചരൻ തന്റെ അണികൾ കരയുന്നത് കാണാൻ കഴിയുമോ? മുത്തുനബി പിന്നെയും മടങ്ങി വരുന്നു, സുജൂദിൽ വീഴുന്നു. അപ്പോഴും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് മറുപടി വരുന്നു, മുഹമ്മദ് നബിയേ, തല ഉയർത്തിക്കോളൂ. ലാ ഉഖ്രിജുഹും മിനന്നാർ, അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തൂല നബിയേ. മുത്തുനബി തങ്ങൾ മൂന്നാമതും മടങ്ങി വരൂ. പിന്നെയും അല്ലാഹ് പറയും, പറയണ്ട നബിയെ, അവരെ രക്ഷപ്പെടുത്തൂല. അവസാനം മുത്തുനബിക്ക് അങ്ങനെ അങ്ങ് വിട്ടുപോവാൻ കഴിയുമോ? അത് റഹ്മത്തുൽ ലിൽ ആലമീനല്ലേ, ലോകത്തിന്റെ നേതാവല്ലേ, മുത്തു റസൂലല്ലേ. അവിടുന്ന് വീണ്ടും പറയുന്നു, അല്ലാഹ്, ആ നരകാവകാശികളെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അല്ലാഹു തആല മാലിക്
അലൈഹിസ്സലാമിനോട് വിവരം കൊടുക്കുന്നു. എന്നിട്ട് ആ നരകാവകാശികളെ കാണുന്ന രംഗം ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിസ്തരിക്കുന്നുണ്ട്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നല്ല തീനാലുള്ള ഒരു തൂണ്, അതാ തീനാലുള്ള കയറുകൊണ്ടവരെ ബന്ധിച്ചിരിക്കുന്നു. മാത്രമല്ല തീനാലുള്ള ചാട്ടവാറുകൊണ്ടവരെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തുനബിക്കത് കാണാൻ കഴിയുന്നില്ല. തങ്ങൾ പറയുന്നു, താഴോട്ട് നോക്കിയപ്പോൾ അതികഠിനമായ വിഷസർപ്പങ്ങൾ ആ മനുഷ്യനെ കൊത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ വലിയ തേളുകൾ ധ്വംസിച്ചുകൊണ്ടിരിക്കുന്നു. ആ പാമ്പിനെയും തേളിനെയും ഒക്കെ ഹദീസുകൾ സവിസ്തരം വിശദീകരിക്കുന്നുണ്ട്. എന്റെ വിഷയം അതല്ലാത്തതുകൊണ്ടും സമയമില്ലാത്തത് കൊണ്ടും പ്രവേശിക്കുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അവിടുന്ന് പറയുന്നു, അല്ലാഹ്, ഇവരെ മാതാപിതാക്കളെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അങ്ങനെ ചുരുക്കി പറയട്ടെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ അടുക്കലേക്ക് മാതാപിതാക്കളെ സമീപിക്കുന്നു. അവരോട് വിഷയം പറയുന്നു. നിങ്ങളെ മക്കളാ നരകത്തിൽ കിടന്ന് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്, അവർക്കൊന്ന് മാപ്പ് കൊടുക്കുമോ? അപ്പോഴേക്ക് പല മാതാപിതാക്കളും പറയുന്നു, ദഅഹു യുഅദ്ദബ് യാ റസൂലല്ലാഹ്, ഞങ്ങളെ വിട്ടേക്കൂ നബിയേ, അവരെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല നബിയേ, വിട്ടുവീഴ്ചയില്ല നബിയേ, കടന്ന് അനുഭവിക്കട്ടെ നബിയേ. അനബീതു ജുവാനതൻ വയകുസു സൗജതഹു അൽ മലീഹൽ ആലിയ വൽ ഉർബഹർ ഉറിയാനഹു. വിശാലമായ ഹദീസ് ചുരുക്കി പറയുന്നു. ആ മാതാപിതാക്കൾ പറയുന്നു, നബിയേ, ഞാൻ പട്ടിണി കിടന്നപ്പോൾ അതാ അവരെ പോറ്റിയ കഥകളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, നബിയേ, ഞാൻ പട്ടിണി കിടക്കുമ്പോൾ അവരെ വീട്ടിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുമ്പോൾ അവരെ വീട്ടിൽ നല്ല സുന്ദരമായ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് നബിയേ. ഞാൻ നഗ്നയായി ജീവിക്കുമ്പോൾ അഥവാ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിക്കുമ്പോൾ അവരെ മക്കളും ഭാര്യമാരും വില കൂടിയ വസ്ത്രം ധരിച്ചിട്ടുണ്ട് നബിയേ. എത്ര കഷ്ടപ്പെട്ടാ ഞാൻ അവരെ പോറ്റി വളർത്തിയത്. അതുകൊണ്ട് അവരെ കാര്യം പറഞ്ഞു വരല്ലേ നബിയേ, കടന്ന് അനുഭവിക്കട്ടെ നബിയേ. തങ്ങളല്ലേ റഹ്മത്തുല്ലിൽ ആലമീനല്ലേ, വെറുതെ വിടുമോ? അടുത്ത മാതാപിതാക്കളടുക്കലേക്ക് പോകുന്നു. അവരും പറയുന്നു, ദഅഹു, നബിയെ വിട്ടേക്കൂ, ഞങ്ങളെ പരിപാടിക്കില്ല. യുഅദ്ദബ്, അവർ കടന്ന് അനുഭവിക്കട്ടെ, ശിക്ഷ വാങ്ങട്ടെ നബിയെ. ഫഖദ് ഖാന യദ്രിബുനി, അവരെന്നെ അടിച്ചിട്ടുണ്ട് നബിയേ. ഭാര്യയുടെ വാക്കുകേട്ട് എന്നെ അടിച്ചിട്ടുണ്ട് നബിയേ. എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് നബിയേ. ഇതാ കല്ലംതുഹു ഫീ മസ്ലഹത്തിൽ ഹാലി വയദ്റുനി അൻ ബൈതിഹി. അതാ ഞാൻ അവരെ നന്മയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്നെ തനിച്ചാക്കിയിട്ടുണ്ട് നബിയേ. അതാ ഭാര്യ പറയുന്നു, നമുക്ക് വാടക വീട്ടിൽ പോയാലും കുഴപ്പമില്ല, നിങ്ങളെ ഉമ്മാന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ വയ്യ, നിങ്ങളെ വാപ്പയെ സഹിക്കാൻ വയ്യ. അപ്പോഴേക്ക് വാടക
വീടും വാങ്ങിയിട്ട് ചാടിപ്പുറപ്പെടുന്ന ഉപ്പമാരെ, ചെറുപ്പക്കാരെ, അത്തരം ആളുകൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്നും മാതാപിതാക്കൾ വിഷമം പറയുന്നു. പക്ഷേ മുത്തുനബി അവരെക്കാൾ കാരുണ്യമുള്ള നേതാവാണ്. ആ മുത്തുനബി പറയുന്നു, അല്ലാഹ് ഇവരെ മാതാപിതാക്കളെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. സമ്മതം വാങ്ങി അവരെ കൊണ്ടുപോകുന്നു. മക്കള് തീനാലുള്ള തൂണിൽ, തീനാലുള്ള കയറിൽ ബന്ധിപ്പിക്കപ്പെട്ടുകൊണ്ട് തീനാലുള്ള ചാട്ടവാറുകൊണ്ടുള്ള അടി വാങ്ങുമ്പോൾ പതാ വലിയ പാമ്പുകളും തേളുകളും വന്ന് ധ്വംസിക്കുന്ന, കടിക്കുന്ന രംഗം കാണുമ്പോൾ മാതാപിതാക്കളിൽ ചിലര് പറയും, നബിയേ സാരമില്ല, ഞങ്ങൾ മാപ്പ് കൊടുത്തോളാം, അള്ളാനോട് പറഞ്ഞവരെ രക്ഷപ്പെടുത്തിയേക്കൂ നബിയേ. സന്തോഷത്തോടെ മുത്തുനബി പറയുമത്രേ, അല്ലാഹ് ഇവരെ മാതാപിതാക്കൾ മാപ്പ് കൊടുത്തിട്ടുണ്ട്, വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്, അല്ലാഹ് ഇവരെ രക്ഷപ്പെടുത്തുമോ? അപ്പോഴും അള്ളാന്റെ ഹബീബ് പറയാണ്, എന്നോട് അള്ള പറയും, നബിയേ ഇവിടെ നിങ്ങളെക്കാൾ ഈ വിഷയത്തിൽ അവകാശം അവർക്കാണ്. സ്വന്തം മാതാപിതാക്കൾ പറയട്ടെ, അവര് പറഞ്ഞാലേ രക്ഷയുള്ളൂ. മുത്തുനബി തങ്ങൾ ഇപ്പോഴേ പറയാണ്, അവിടെ എനിക്ക് പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഒരു വിഭാഗം മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയവരാണ്. അവസാനം മലക്ക് അല്ലാഹുവിനോട് ഈ മാതാപിതാക്കൾ തന്നെ പറയുമത്രേ, അല്ലാഹ് ഞങ്ങൾ മാപ്പ് കൊടുത്തിട്ടുണ്ടേ, രക്ഷപ്പെടുത്തൂ അല്ലാഹ്. അങ്ങനെ ചില ആളുകളെ രക്ഷപ്പെടുത്തുമ്പോൾ അവര് നരകത്തിൽ കിടന്ന് കരിക്കട്ടകളായിട്ട് പുറത്തു വരുമ്പോൾ അള്ളാനോട് ഇവര് വിഷമം പറയും, അല്ലാ ഇങ്ങനെ ഞങ്ങൾ സ്വർഗത്തിൽ പോയാൽ ആളുകൾ ഞങ്ങളെ തിരിച്ചറിയുമല്ലോ, ഞങ്ങൾ അവരെ മുമ്പിൽ വഷളായി പോകുമല്ലോ, അതുകൊണ്ട് ഞങ്ങളെ രൂപമൊന്ന് മാറ്റിത്തരണേ അല്ലാ. അങ്ങനെ അവസാനം നെഹ്റുൽ ഹയാത്ത് എന്ന് പറയുന്ന പുഴയിൽ അവരെ ഒന്ന് മുക്കിയെടുക്കുന്നു, പൂർവസ്ഥിതിയിലേക്ക് അവരെ രൂപമാറ്റം വരുത്തുന്നു, എന്നിട്ട് അവരെ സ്വർഗത്തിലേക്ക് പറഞ്ഞുവിടുന്നു. ഞാൻ എന്തിനാണ് ഈ ചരിത്രം ഓർമ്മപ്പെടുത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാത്തിനും അധികാരം അല്ല കൊടുക്കുന്ന നേതാവാണ്. ആ മുത്തുനബി നേരത്തെ പറയുന്നു, മാതാപിതാക്കളോട് കളിക്കല്ലേ മക്കളെ, മാതാപിതാക്കളെ തൊട്ടുകളിക്കല്ലേ മക്കളെ, അവിടെ എനിക്ക് പോലും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയൂല, അതുകൊണ്ട് അവരെ നമ്മൾ നന്നായി പരിഗണിക്കണം. അല്ലാഹു തആല ഖുർആനിൽ അത് തന്നെയാണ് ഓർമ്മപ്പെടുത്തിയത്. എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞത്, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. ജഗന്നിയന്താവായ പടച്ച തമ്പുരാനെ അനുസരിക്കണമെന്ന് പറഞ്ഞ് ഉടനെ പറഞ്ഞു, നിന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ. ഇത് നമ്മളെ ഈമാനിന്റെ പൂർത്തീകരണത്തിന്, നമ്മളെ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന്, നമ്മളെ പാരത്രിക ലോകത്തെ മോക്ഷത്തിന് ഏറ്റവും നിദാനമാണ്. അതിന് വാപ്പ ഉദ്യോഗസ്ഥനാവണ്ട, വാപ്പ എഡ്യൂക്കേറ്റഡ് ആവണ്ട, വാപ്പ ഏതെങ്കിലും ഹൈ സാലറി വാങ്ങുന്നവനാകണ്ട, എത്ര പ്രായമുണ്ടെങ്കിലും, എത്ര വിദ്യാഭ്യാസമില്ലാത്തവനാണെങ്കിലും, എത്ര പാവപ്പെട്ടവനാണെങ്കിലും, ഏത് രൂപത്തിലുള്ളവനാണെങ്കിലും വാപ്പയും ഉമ്മയും അത് വല്ലാത്തൊരു വസ്തുവാണ്. നമ്മളെ സ്വർഗം അവരെക്കാൾ ചുവട്ടിലാണ്, അവരെ പൊരുത്തത്തിലാ നമ്മളെ രക്ഷയുള്ളത്. അല്ലാഹു നമുക്കത് പരിപൂർണമായി വാങ്ങാനും അവരെ കുരുത്ത പൊരുത്തം സമ്പാദിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തു. ഇനി ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. സമയത്തിന്റെ ദൈർഘ്യം നാളെയും മറ്റന്നാളും ഒക്കെ പരിപാടി നടക്കാനുള്ള സ്ഥലമാണ്. അതോടൊപ്പം
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الرحيماയ الملك الجبار രാജ സയ്യിദായ അല്ലാഹ് സാധുക്കളായ ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ അറിഞ്ഞറിയാതെ രഹസ്യമായി പരസ്യമായി ചെറുത് വലുത് ഒരുപാട് തെറ്റുകൾ കുറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട് റബ്ബേ. ഒന്നും നിന്നോടുള്ള ധിക്കാരം കൊണ്ട് ചെയ്തതല്ല റഹ്മാനെ, അവസരങ്ങൾ കടിമപ്പെട്ടു വന്നതാണ് അല്ലാഹ്. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാഹ്, നീ വിട്ടുപുറത്തു മാപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകാര്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, വസ്ത്രം തന്നവര്, ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിച്ചവര്, പ്രത്യേകിച്ച് ഇന്ന് ഭക്ഷണം തന്ന കുടുംബങ്ങള്, അല്ലാഹ് അവരൊക്കെ കുടുംബങ്ങളിൽ നിന്ന് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരെ ഖബറിലെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. ആർക്കെങ്കിലും വല്ല പ്രയാസങ്ങൾ ഖബറിലുണ്ടെങ്കിൽ അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. ഖബറിലേക്ക് സ്വർഗീയ കവാടം തുറന്നു കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയമായ ഫിറാശ് വിരിച്ചു കൊടുക്കണേ അല്ലാഹ്. അവസാനം അവരെയും ഞങ്ങളെയും നിന്റെ സുഖലോക സ്വർഗത്തിലെ ഹബീബായ മുത്തായ തങ്ങളോടൊപ്പം റബ്ബേ നരകം തൊടാതെ സ്വർഗത്തിലെത്തിച്ചു തരണേ അല്ലാഹ്. നിന്റെ നരകം ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് താങ്ങാൻ കഴിയൂല അല്ലാഹ്. നരകം തൊടാതെ സ്വർഗത്തിലെത്തിക്കണേ അല്ലാഹ്. യാ റബ്ബ് യാ അല്ലാഹ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ പലരും പലവിധ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാഹ്. കാലിന് വേദനയുള്ളവരുണ്ട്, വിള്ളലുള്ളവരുണ്ട്, മുട്ടിന് വേദനയുള്ളവരുണ്ട്, എല്ലിന് തേയ്മാനങ്ങളുള്ളവരുണ്ട്, മസിൽസുകൾക്ക് വേദനയുള്ളവരുണ്ട്. യാ റബ്ബ് യാ അല്ലാഹ്, മൂത്രത്തിൽ കല്ലുള്ളവരുണ്ട്, പഴുപ്പുള്ളവരുണ്ട്, മൂത്രസഞ്ചിക്ക് പഴുപ്പ് പിടിച്ച് വിഷമിക്കുന്നവരുണ്ട്, മൂത്രം അനിയന്ത്രിതമായി പോകുന്നു എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞവരുണ്ട്. യാ റബ്ബ് യാ അല്ലാഹ്, ബ്ലീഡിംഗ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ആന്തരികാവയവങ്ങൾക്ക് രോഗമുള്ളവരുണ്ട്, കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നവരുണ്ട് അല്ലാഹ്. ബ്ലോക്കുള്ളവരുണ്ട്, അതുപോലെ ഹോളുള്ളവരുണ്ട്, പല പ്രശ്നങ്ങളും പറഞ്ഞു ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് അല്ലാഹ്. യാ ഷാഫിയ അല്ലാഹ്, യാ ഖാഫിയ അല്ലാഹ്, യാ മുആഫിയ അല്ലാഹ്, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾക്ക് മുഴുവനും നീ ശിഫ നൽകണേ അല്ലാഹ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡ്, യൂറിയാസിസ് തുടങ്ങി പലതും കൂടിയും കുറഞ്ഞും വിഷമിക്കുന്നവരുണ്ട് അല്ലാഹ്. ഗ്യാസിന്റെ പ്രശ്നമുള്ളവരുണ്ട് അല്ലാഹ്. ഹാർട്ടിന്, ലിവറിന്, കിഡ്നിക്ക്, ബ്രേക്ക് പലതും രോഗങ്ങളുള്ളവരുണ്ട്. ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, ചെയ്യണമെന്ന് ഡോക്ടർമാര് വിധി പറഞ്ഞവരുണ്ട്. യാ റബ്ബ് യാ അല്ലാഹ്, പടച്ചോനെ നീ ശിഫ നൽകണേ അല്ലാഹ്. ക്യാൻസർ എന്ന മാരകമായ രോഗം പിടിപെട്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും മുറിച്ചു മാറ്റിയവരുണ്ട് അല്ലാഹ്. കാൽമുട്ട് വരെ മുറിച്ചു, പഴുപ്പിനിയും വ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞവരുണ്ട്. പടച്ചവനെ നീ ശിഫ നൽകണേ അല്ലാഹ്. നീ സലാമത്ത് നൽകണേ അല്ലാഹ്. പരിപൂർണ ആഫിയത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ക്യാൻസർ വന്ന് പച്ച ശരീരത്തിലൂടെ പുഴുക്കളരിക്കുന്ന രോഗികളുണ്ട് അല്ലാഹ്. രാവിലെയും വൈകുന്നേരവും വന്ന് പാത്രം നിറച്ച് പുഴുക്കളെ കൊണ്ടുപോകുന്നവരുണ്ട് അല്ലാഹ്. പടച്ചോനെ, കവിളിന് ക്യാൻസർ ബാധിച്ച് തൊലിയും മാംസവും ഒക്കെ ധരിച്ചുപോയി പല്ലും എല്ലും മാത്രം പുറത്തു കാണുന്ന രോഗികളുണ്ട്. പടച്ചവനെ, നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാണ്? യാ റബ്ബ് യാ അല്ലാഹ്, നീ രോഗം തന്നാൽ രണ്ട് കൈയും നീട്ടി
സ്വീകരിക്കാനല്ലാതെ ഞങ്ങൾക്കൊരു കഴിവുമില്ല അല്ലാ. ഞങ്ങൾ പാവങ്ങളാണ് അല്ലാ. അത്തരം മാരക രോഗങ്ങൾ നൽകി പരീക്ഷിക്കല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. നൽകിയവർക്ക് നീ ശിഫ നൽകണേ അല്ലാ. ജീവിതം ഹൈറാണെങ്കിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അതല്ല നിന്നിലേക്കുള്ള മടക്കം ഹൈറാണെങ്കിൽ അവർക്കും ഞങ്ങൾക്കും നല്ല സമയത്ത് ഏറ്റവും നല്ല മരണം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട സ്ഥാപനത്തിന്റെ സഹകാരി ചാക്കാട് അബ്ദുറഹ്മാൻ ഹാജി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉപ്പ രോഗിയാണ്. റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ. സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ടെറസിൽ നിന്ന് വീണെന്ന് പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ചിരുന്നു. അല്ലാ നീ കാമിലായ ശിഫ നൽകണേ അല്ലാ, ആജിലായ ശിഫ നൽകണേ അല്ലാ. റഹ്മാനെ അങ്ങനെ തുടങ്ങി പലരും ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ ഞങ്ങളെ മരണം വരെ ഞങ്ങളെ മലമൂത്ര വിസർജ്യം മറ്റൊരാളെ കൈകൊണ്ട് വൃത്തിയാക്കേണ്ട രൂപത്തില് അല്ലാ ഞങ്ങളെ രോഗികളാക്കി കിടത്തല്ലേ അല്ലാ. ഞങ്ങളെ മറ്റുള്ളവർക്ക് ഭാരമാക്കരുതേ അല്ലാ. ഇതൊന്നു മരിച്ചു കിട്ടിയാലെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്ന രൂപത്തില് ഞങ്ങളാർക്കും ഒരു ഭാരമാക്കല്ലേ അല്ലാ, വഷളാക്കല്ലേ അല്ലാ, നാണം കെടുത്തല്ലേ അല്ലാ. പടച്ചോനെ മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. തന്ന മക്കളിലാണ് ഞങ്ങളെ പ്രതീക്ഷ, നീ നന്നാക്കണേ അല്ലാ. കള്ളുകുടിയന്മാരിൽ, പെൺപിടിയന്മാരിൽ, മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കളിൽ, വിതരണക്കാരിൽ, പ്രചാരകരിൽ ഞങ്ങളെ മക്കളാരെയും നീ പെടുത്തല്ലേ അല്ലാ. റഹ്മാനെ ഞങ്ങളെ മക്കൾക്ക് നല്ല അക്കലും ഫഹമും നൽകണേ അല്ലാ, നല്ല അദബും നല്ല അനുസരണയും നൽകണേ അല്ലാ. പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. റബ്ബേ കടമുള്ളവരുണ്ട്, വീട്ടാനുള്ള വഴിയൊരുക്കി തരണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് കോടികൾ കടമുണ്ട് അല്ലാ. നിന്നെ കണ്ടു വാങ്ങിയതാണ്, വീട്ടാനുള്ള വഴി കാണിക്കണേ അല്ലാ. പടച്ച റബ്ബേ വീടില്ലാത്തവർക്ക് സ്വന്തം നല്ല റാഹത്തുള്ള വീട് ഒരാളെ മുമ്പിലും കൈ നീട്ടാതെ നൽകണേ അല്ലാ. വീട് പണി ആരംഭിച്ചവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് റാഹത്തുള്ള ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. റബ്ബേ ഉള്ള ഇണകൾക്ക് നീ നല്ല പരസ്പര ഐക്യ സ്നേഹ സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ എല്ലാത്തിലും ഉപരി ഞങ്ങൾക്ക് ഈമാനോടെ ജീവിച്ച് ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് മക്കത്തുൽ മുകറമയിൽ ചെല്ലണം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒരുപാട് തവണ നിർവഹിക്കണം. നീ ഭാഗ്യം തരണേ അല്ലാ. മദീനയിൽ ചെല്ലണം, ടൂർ പോകാനല്ല, ഇഖ്ലാസോടെ പുണ്യഭൂമിയിൽ ഒന്ന് എത്തിച്ചു തരണം. പാപത്തിന്റെ മാറാപ്പുകളൊക്കെ ഒന്ന് അഴിച്ചു വെക്കണം. എന്നിട്ട് ഹബീബായ തങ്ങളോട് സലാം പറയണം. നീ വിധി കൂട്ടണേ അല്ലാ. അവസാനം ഞങ്ങൾക്ക് മരണം ഖൈറാകുമ്പോ ഏറ്റവും നല്ല സ്ഥലത്ത് വെച്ച് ഏറ്റവും നല്ല വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഒരുപാട് തവണ ഏറ്റവും നന്നായി ചൊല്ലി നല്ലവരിൽ ഏറ്റവും നല്ലവർ നിന്റെ ഹബീബ് സയ്യിദുൽ വജൂദ് മുത്തായ തങ്ങളെ പുന്നാര മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കെ മലക്കുകൾ ഇങ്ങനെ വന്ന് അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, പേടിക്കണ്ട, മുഷിപ്പാകണ്ട, വബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, ഇതാ നിങ്ങൾക്ക് ഓഫർ ചെയ്യപ്പെട്ട സ്വർഗ്ഗമെന്ന് പറഞ്ഞു റബ്ബേ ഞങ്ങൾ ആനയിച്ചു കൊണ്ടുപോകുന്ന മുത്തഖീങ്ങളെ മരണം ഞങ്ങൾക്കും നീ തരണേ അല്ലാഹ്. മലക്കുകൾ ഇങ്ങനെ ഇതിലെ കൊണ്ടുപോ, ഞങ്ങളൊന്ന് തൊടട്ടെ, ഞങ്ങളൊന്ന് ആസ്വദിക്കട്ടെ, ഇതെന്തു നല്ല റൂഹാണെന്ന് പറഞ്ഞു മർഹബ പാടി കൊണ്ടുപോകുന്ന മുത്തഖീങ്ങളെ മരണം ചോദിക്കാൻ അർഹതയില്ല. എങ്കിലും ഇത്രയും മുഅ്മിനീങ്ങള് ഈ മഹാന്റെ ബറക്കത്ത് കാംക്ഷിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. റബ്ബേ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാനൊന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാഹ്.
അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ഈ മജ്ലിസിന് വേണ്ടി ആരെല്ലാം സഹായിച്ചിട്ടുണ്ട് റഹ്മാനെ, ഉസ്താദുമാർക്ക് ഭക്ഷണം നൽകിയവര്, 1 രൂപ കൊണ്ടെങ്കിൽ സഹായിച്ചവര്, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവര്, അധ്വാനിക്കുന്നവര്, പോസ്റ്റർ ഒട്ടിച്ചവര്, ഫ്ലക്സ് കെട്ടിയവര്, ഇങ്ങനെ തുടങ്ങി ഇത് സ്റ്റാറ്റസ് വെച്ചവര്, DP വെച്ചവര്, ഷെയർ ചെയ്തവര്, ആരെല്ലാം ഇതിന്റെ പ്രചാരണത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട്. ഒരാളെയും നീ വെറുതെയാക്കല്ലേ അല്ലാ, ഹായിബാക്കല്ലേ അല്ലാ. എല്ലാവർക്കും നീ മഹാന്റെ തർബിയത്ത് നൽകണേ അല്ലാ, മഹാന്റെ കുരുത്തവും പൊരുത്തവും നൽകണേ അല്ലാ. ഈ പരിപാടി ഏൽപ്പിച്ച സമയം മുതൽക്ക് ഉസ്താദ് അടക്കമുള്ള ആളുകൾ, ഇതിന്റെ സംഘാടകര് നിരന്തരം വിളിച്ചു ബന്ധപ്പെട്ടു. ഒരാളും കുടുംബത്തിന് വേണ്ടിയല്ല, ഈ നാടിന് വേണ്ടി, ഈ പരിപാടിക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങൾക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു തന്നു. എല്ലാം നിന്റെ അടുക്കൽ പൊരുത്തമുള്ള നാളെ സ്വർഗത്തിലേക്ക് ഒന്നിച്ചു പോകാൻ പറ്റിയ കർമ്മങ്ങളാക്കണേ അല്ലാ. അത്തരത്തിലുള്ള കർമ്മങ്ങളാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم بارك لنا في وشعبان وبلغنا شهر رمضان، وفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات مع الصحة والعافية والتقوى والإخلاص يا رب العالمين. آمين برحمتك يا أرحم الراحمين.